രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരംഗസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് 16-ാമത്തെ അധ്യായത്തിലേക്ക് എത്തിയല്ലേ. 15-ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? പുരുഷോത്തമ യോഗമായിരുന്നു 15-ാമത്തെ അധ്യായം. അതിലെന്താണ് ഭഗവാൻ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിലെ ബന്ധബന്ധനങ്ങളെ അക്ഷയമായിട്ടുള്ള ഒരു അശ്വത്ഥം അല്ലെ, അരയാൽ വൃക്ഷത്തോടാണ് ഉപമിച്ചിട്ടുള്ളത്. അതിൽ എന്തൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു? അതിലെ ഇലകൾ എന്താണ്? വേദമന്ത്രങ്ങളാണ്. ചില്ലകൾ എന്താണ്? നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങളിലെ ഇന്ദ്രിയ വിഷയങ്ങളാണ് ചില്ലകൾ. വേരെവിടെയാണ് ഇരിക്കുന്നത്? മുകളിലോട്ടും ശാഖകൾ കീഴ്പോട്ടും. എവിടെ നിന്നാണ് വേരുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്? ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്ന്. ഈ യഥാർത്ഥത്തിൽ ഈ വൃക്ഷം എവിടെയാണുള്ളത്? ഈ ആധ്യാത്മിക ലോകത്ത് ഇങ്ങനെ ഒരു വൃക്ഷം കാണാൻ സാധിക്കുമോ? ഈ വൃക്ഷത്തിന്റെ നിഴലാണ് നമ്മുടെ ഭൗതിക ലോകത്തുള്ളത്. ആധ്യാത്മിക ലോകത്ത് യഥാർത്ഥ വൃക്ഷം ഭഗവാനിൽ നിന്നാണത് ഉദ്ഭവിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ഒരു വൃക്ഷമാണ് യഥാർത്ഥത്തിലുള്ള വൃക്ഷം. അതിന്റെ ഒരു നിഴൽ വൃക്ഷമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞു അല്ലെ കഴിഞ്ഞ ക്ലാസ്സിൽ. പിന്നെ എന്തൊക്കെ നമ്മൾ പഠിച്ചു? ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പഠിച്ചു അല്ലെ. അവിടെ എന്താണ്? സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ ഒന്നും വെളിച്ചം വീശുന്നില്ല. ഭഗവാന്റെ ധാമത്തിലേക്ക് എങ്ങനെയാ പോവുക? നമ്മള് എല്ലാ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന ഒരാൾക്കാണ് ഒരിക്കലും മടങ്ങി വരേണ്ടതായ ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശനം കിട്ടുന്നത് അല്ലെ. വേറെന്ത് പഠിച്ചു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ? പഠിച്ചു മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന അല്ലെ. ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചു. പിന്നെന്ത് പഠിച്ചു? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വിദ്യു വേദാന്ത കൃദ്വേദ വിദേവ ചാഹം അല്ലെ. വേദങ്ങൾ ഉണ്ടാക്കിയതും വേദങ്ങളിലൂടെ അറിയേണ്ടതും ഭഗവാനെ തന്നെയാണെന്ന് ഭഗവാൻ ആധ്യായത്തില് പറഞ്ഞു തന്നു. പിന്നെ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ടെന്ന് പറഞ്ഞു തന്നു അല്ലെ. ഓർമ്മ, മറവി, പിന്നെ ജ്ഞാനം, ഈ മൂന്നും ഭഗവാനിൽ നിന്നാണ് ഉളവാകുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് 16-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം അല്ലെ. ദേവാസുര ഭാവങ്ങൾ. ദേവനും അസുരനും അല്ലെ, 2 വിധത്തിലുള്ള ഭാവങ്ങളെ കുറിച്ചാണ്
ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിഃ ജ്ഞാനയോഗാവ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധഃ ത്യാഗഃ ശാന്തിരപൈശുനം ദയാ ഭൂതേഷു ലോലുപ്ത്വം മാർദ്ദവം ധീരചാപലം തേജക്ഷമാ ധൃതിഃ ശൗചം അദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദേവീം അഭിജാതസ്യ ഭാരത. 3 ശ്ലോകങ്ങൾ ഒന്നിച്ചാണ്, 1, 2, 3 16ാമത്തെ അധ്യായത്തിലെ 3 ശ്ലോകങ്ങൾ ഒന്നിച്ചാണ് ഇത് തന്നിരിക്കുന്നത്. അതിന്റെ വിവർത്തനമാണ് നമ്മൾ വായിക്കുന്നത്. എന്താണ് ഈ പറഞ്ഞ ശ്ലോകത്തിന്റെ അർത്ഥം? ഭഗവാൻ എന്താണ് ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോ ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് ദൈവിക പ്രകൃതിയിലുള്ള ആളുകളുടെയും ആസുരിക പ്രകൃതിയിലുള്ള ആളുകളുടെയും ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു തരാണ്. 16ാമത്തെ ഈ ദേവാസുര ഭാവങ്ങൾ എന്ന ഈ അധ്യായത്തിലൂടെ ദൈവിക ഗുണമുള്ള വ്യക്തികളുടെ ഗുണങ്ങളും ആസുരിക ഗുണമുള്ള വ്യക്തികളുടെ ഗുണങ്ങളും. ഇവിടെ ഈ 3 ശ്ലോകത്തിലൂടെ ഭഗവാൻ ദൈവിക പ്രകൃതിയിലുള്ള ആളുകളുടെ ഗുണങ്ങളെ വിവരിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. എന്താ ഭഗവാൻ പറയുന്ന? കുറെ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് കൺഫ്യൂഷൻ ആവും അല്ലെ? ഹേ ഭാരത, നിർഭയത. എന്താണ് നിർഭയത? ഭയം ഇല്ലാതിരിക്കുന്ന അവസ്ഥ അല്ലെ? അതല്ലേ നിർഭയത? ഇത് എസ്പെഷ്യലി നമുക്ക് പറയാം സന്യാസികൾക്ക് വേണ്ടുന്ന ക്വാളിറ്റിയാണ്. അതായത് സന്യാസികൾ എങ്ങനെയാണ്? വീട്ടിലിരിക്കോ? ഇല്ല അല്ലെ, അവര് വീട് വിട്ടു പോകും. അപ്പൊ എന്റെ ബന്ധുക്കളെയൊക്കെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ എന്നെ ആരാ രക്ഷിക്കുക എന്നുള്ള ആകുല ചിത്തരായിട്ടുള്ള ആളുകൾക്ക് സന്യാസം സ്വീകരിക്കാൻ പറ്റുമോ? അവർക്ക് എന്ത് ഉണ്ടാവണം? ഭഗവാനാണ് എന്നെ സംരക്ഷിക്കുന്നത് എന്നുള്ള ആ ഉറച്ചൊരു വിശ്വാസം ഉണ്ടാവണം. അപ്പൊ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഭഗവാനാണ് എന്നെ രക്ഷിക്കുന്നത് എന്നുള്ള ഒരു ഉറപ്പുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ഭയം ഉണ്ടാവില്ല അല്ലെ? നമുക്കിപ്പോ മറ്റൊരാൾ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരാളിനെ നമ്മൾ ആശ്രയിച്ചാല് നമുക്ക് പേടി ഉണ്ടാവും അല്ലെ? അവർക്ക് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ നമ്മൾ കാട്ടിലേക്ക് പോവാണ്, നമ്മുടെ കൂടെ ഭർത്താവുണ്ട് കൂടെ, പക്ഷെ ഒരു സിംഹം വന്നു കഴിഞ്ഞാൽ ഭർത്താവിനെ നമ്മൾ രക്ഷിക്കാൻ പറ്റുമോ? പക്ഷെ ഭഗവാൻ എന്താണ്? എല്ലാവരെയും നിയന്ത്രിക്കാൻ പറ്റുന്ന ആളാണ് ഭഗവാൻ അല്ലെ? അപ്പോ ഭഗവാനെയാണ് ആശ്രയിച്ചിട്ടുള്ളതെങ്കിൽ നമുക്ക് എന്താണ്? നിർഭയത ഉണ്ടാവും. ആരാലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആരാലും കീഴ്പ്പെടുത്താൻ കഴിയുന്ന ഒരാളല്ല ഭഗവാൻ എന്നുള്ള ആ ഒരു ബോധം നമുക്ക് ഉണ്ടായാൽ തന്നെ ഉണ്ടാവുന്ന ഒരു ക്വാളിറ്റിയാണ് നിർഭയത. പിന്നെ അസ്തിത്വത്തിന്റെ ശുദ്ധി. ഇത് ബ്രഹ്മചാരികൾ, അതായത് സന്യാസി വര്യന്മാർക്കൊക്കെ അത്യാവശ്യം വേണ്ടുന്ന ഒരു ക്വാളിറ്റിയാണ്. അതായത് അവർക്ക് സ്ത്രീകളുമായിട്ട് അമിതമായിട്ടുള്ള അടുപ്പം ഉണ്ടാവാൻ പാടില്ല. അവര് ഒരു നിയന്ത്രിതമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മാത്രമേ, അതായത് അൺനെസസറി റിലേഷൻഷിപ്സ് ഉണ്ടാക്കാൻ പാടില്ല. ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ. എന്താണ് ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ? അത് ഗൃഹസ്ഥർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ആര്? സന്യാസികളായിട്ടുള്ള ആളുകള് ആധ്യാത്മിക കാര്യങ്ങള് കുടുംബക്കാർക്ക് അല്ലെ, അങ്ങനെയുള്ളവർക്കും, അതായത് ആർക്കാണോ ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിവില്ലാത്തത് അവർക്കൊക്കെ ആധ്യാത്മിക പഠനം ചെയ്തു കൊടുക്കണം. പിന്നെ ദാനം. അതാരാ ചെയ്യേണ്ടത്? ദാനം ആരാ ചെയ്യേണ്ടത്? സമ്പത്ത് ഉള്ളവർക്ക് ഈ ദാനം ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലെ? സന്യാസിയുടെ കയ്യിൽ സമ്പത്ത് ഉണ്ടാവോ? ഉണ്ടാവില്ല. അപ്പൊ ആര് ചെയ്യണത്? അത് ഗൃഹസ്ഥര് ചെയ്യേണ്ടതാണ്. ആർക്കാണ് ദാനം ചെയ്യേണ്ടത്? വൈഷ്ണവർക്കാണ് ദാനം ചെയ്യേണ്ടത്. ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടുള്ള ദാനമായിരിക്കണം. അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വൈഷ്ണവരുണ്ടാകും. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യില്ല? സന്യാസിമാരൊന്നും എന്ത് ചെയ്യില്ല? കാമ്യകർമ്മങ്ങൾ ചെയ്യില്ല അല്ലെ? അവർക്ക് വേണ്ടുന്ന ജീവിത ചെലവിന് വേണ്ടുന്ന സമ്പത്ത് ആര് കൊടുക്കണം? ശരിക്കും ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ളവര് ദാനമായിട്ട് കൊടുക്കേണ്ടതാണ്. ആത്മനിയന്ത്രണം. ഇത് ശരിക്കും ഗൃഹസ്ഥർക്കാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മള് നിയന്ത്രണം ഇല്ലാതെ നമ്മുടെ എന്താ പറയാ സെൻസ് ഓർഗൻസ് അല്ലെ, നിയന്ത്രണം ഇല്ലാതെ ഉപയോഗിക്കുന്നുണ്ട്. അത് പാടില്ല. നമ്മൾ നിയന്ത്രിതമായിട്ട് ഉപയോഗിക്കണം. നമ്മുടെ എല്ലാ സെൻസ് ഓർഗൻസിനെയും, അതായത് എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തണം.
പിന്നെ യജ്ഞം ആരാണ് ചെയ്യേണ്ടത്? അത് ഗൃഹസ്ഥന്മാരാണ് ചെയ്യേണ്ടത്. കാരണം അതിന് ഒരുപാട് പണം ആവശ്യമുണ്ട്. ഈ കലികാലത്തിൽ നമ്മൾ പറഞ്ഞു ചെയ്യുന്ന യജ്ഞം ഏത് യജ്ഞമാണ്? ജപയജ്ഞമാണ് അല്ലെ? മുമ്പുള്ള കാലങ്ങളിൽ, അതായത് സത്യയുഗത്തിൽ ധ്യാനമായിരുന്നു, ത്രേതായുഗത്തിൽ അത് ഫയർ സാക്രിഫൈസ്, അതായത് അഗ്നിയില് നെയ്യൊക്കെ ഹോമിച്ചു കൊണ്ടുള്ള യജ്ഞമായിരുന്നു, ദ്വാപര യുഗത്തിൽ അത് വിഗ്രഹാരാധനയാണ്, കലിയുഗത്തില് നാമജപമാണ്. വേദപഠനം ആരാണ് ചെയ്യേണ്ടത്? വിദ്യ അഭ്യസിക്കുന്ന ബ്രഹ്മചാരികൾ ചെയ്യേണ്ടതാണ് വേദപഠനം അല്ലെ? വേദപഠനം അവർ ബ്രഹ്മചാരികളായിരിക്കണം. വിദ്യ അഭ്യസിക്കുന്നവര് വേദപഠനം ചെയ്യേണ്ടതുണ്ട്. തപസ് ആരാണ് ചെയ്യേണ്ടത്? തപസ് എല്ലാവരും ചെയ്യണം അല്ലെ? എല്ലാ ആൾക്കാരും ചെയ്യണം. കാരണം നമ്മൾ ഗൃഹസ്ഥരായാലും ഏകാദശി പോലുള്ള വ്രതങ്ങൾ എടുക്കാൻ പറ്റും നമുക്ക്. പിന്നെയോ പിന്നെ ഗൃഹസ്ഥാശ്രമത്തിന് ശേഷം വാനപ്രസ്ഥം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വാനപ്രസ്ഥം, സന്യാസം അങ്ങനെയുണ്ട്. പിന്നെ തപസ് എന്ന് പറഞ്ഞാൽ എല്ലാമായി നമ്മള് വാക്കുകൊണ്ടുള്ള തപസ് പഠിക്കുന്നുണ്ട്. അടുത്ത അധ്യായത്തിൽ ഈ തപസ് എത്ര വിധത്തിലുണ്ടെന്നൊക്കെ അടുത്ത അധ്യായത്തിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് പഠിക്കാം. ലാളിത്യം. എന്താണ് ലാളിത്യം? ലളിത സ്വഭാവവും സത്യസന്ധതയുള്ള ആളുകളായിരിക്കണം. പിന്നെ അഹിംസ എന്നാൽ എന്താണ്? ആരെയും കൊല്ലാതിരിക്കലല്ല ഇവിടെ. ഏത് ജീവന്റെയും പുരോഗതിയെ തടയാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് അഹിംസ. അതായത് ജീവന്റെ പുരോഗതി എന്താണ്? എപ്പോഴാണ് ജീവന് പുരോഗതി ഉണ്ടാവുന്നത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ. അപ്പൊ മറ്റുള്ളവർക്ക് കൂടെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അവരുടെ പുരോഗതിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ആരാണ് ഇത് ചെയ്യുക? ശരിക്കും സന്യാസിമാരാണ് ചെയ്യുക അല്ലെ? ഗൃഹസ്ഥാശ്രമികൾ ചെയ്യുന്നതല്ല, സന്യാസിമാർ ചെയ്യുന്നതാണ്. പിന്നെ സത്യം എന്താണ്? നമുക്ക് സത്യം ആരുടെ മുന്നിലും തുറന്നു പറയാനുള്ള ഒരു അതായത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലല്ല, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ സത്യം പറയണം. ക്രോധമില്ലായ്മ, ത്യാഗം എന്താണ്? നമ്മൾ പലതരത്തിലുള്ള ത്യാഗങ്ങൾ പഠിച്ചു അല്ലെ? കർമ്മഫലം ത്യജിക്കുക, അങ്ങനെയുള്ള അതുപോലെ ഉള്ള കാര്യങ്ങൾ, ത്യാഗം. ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, അന്യരെ പറ്റി കുറ്റം പറയുന്നതിന് ഇഷ്ടമില്ലായ്മ. പിന്നെ സർവ്വജീവികളോടും കാരുണ്യം, എല്ലാ ജീവികളോടും കാരുണ്യത്തോടു കൂടിയാണ് ആര് പെരുമാറുക? ദൈവിക പ്രകൃതി ഉള്ളവരുടെ ക്വാളിറ്റീസ് ആണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇതൊക്കെ ദൈവിക പ്രകൃതി ഉള്ളവരുടെ ഗുണങ്ങളാണ്. ലോഭമില്ലായ്മ. ലോഭം എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹമാണ്. ഈ ലോഭമില്ലായ്മ. മൃദുല സ്വഭാവം, സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക. വിനയം, സ്ഥിരനിശ്ചയം. സ്ഥിരനിശ്ചയം എന്താണ്? നമ്മൾ എന്താണോ ചെയ്യുന്നത്, നമ്മൾ ഭക്തിയുത സേവനമായിരിക്കുമ്പോൾ ഈ ദൈവിക പ്രകൃതി ഉള്ളവർ കൂടുതലായിട്ട് ചെയ്യാല്ലേ, അതില് സ്ഥിരനിശ്ചയം ഉള്ളവരായിരിക്കണം. തേജസ്. എന്താണ് തേജസ്? അത് ക്ഷത്രിയർക്ക് വേണ്ടുന്ന ഒരു ക്വാളിറ്റിയാണ്. എല്ലാവരെയും സംരക്ഷിക്കാനുള്ള ഒരു ബലം ഉണ്ടായിരിക്കണം അവർക്ക്. ക്ഷമ, ധൈര്യം, ശൗചം നമ്മൾ പറഞ്ഞു നേരത്തെ 2 വിധത്തിലുണ്ട്. ബാഹ്യ ശൗചം, ആന്തരിക ശൗചം. ബാഹ്യ ശൗചം കുളി കൊണ്ട് നിർവഹിക്കാം. ആന്തരികമായ ശൗചം ഹരികൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ നിർവഹിക്കാം. അസൂയാരാഹിത്യം. എന്താണ്? ആരോടും അസൂയയില്ലായ്മ. മറ്റൊരാൾ നമ്മളെക്കാൾ ഉയർന്നു എന്ന് കാണുമ്പോൾ നമുക്ക് അവരോടൊരു അസൂയ ഉണ്ടാകും അല്ലെ? അത് പാടില്ല. ആർക്ക്? ദൈവിക പ്രകൃതിയുള്ളവർക്ക് അത് ഉണ്ടാവില്ല. ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. മറ്റുള്ളവരെന്നെ ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹം ആർക്കില്ല? ദൈവിക പ്രകൃതിയുള്ളവർക്ക് ഇല്ല. അപ്പോ ഇതെല്ലാം ദിവ്യ പ്രകൃതിയുള്ള അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് ഇവിടെ പറഞ്ഞു തരാണ്. ഇനി എന്താ ഭഗവാൻ പറയുന്നേ? ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ പർപ്പോട്ടില് ഡീറ്റെയിൽ ആയിട്ട് ശിലപ്രഭുപാദർ തന്നിട്ടുണ്ട്. എല്ലാവരും വായിക്കണം. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് സിംപിളി ഒന്ന് പറഞ്ഞു പോകാനേ സാധിക്കുന്നുള്ളൂ. ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ പുസ്തകത്തിൽ വായിക്കണം കേട്ടോ. വലിയ പർപ്പോട്ടാണത്. ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധഃ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥസമ്പദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളാണ്. അപ്പോൾ ആസുരികമായ പ്രകൃതിയുള്ളവരുടെ ഗുണങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവർക്ക് എന്താണ്? ഗർവം ഉണ്ടാകും അല്ലെ? ഞാൻ എന്തോ വലിയ ആളാണ് എന്നൊക്കെയുള്ള സ്വയം ഒരു കഴിവിലൊക്കെ അഹങ്കരിക്കുന്നവരായിരിക്കും അവര്. പിന്നെയോ അഭിമാനം, ക്രോധം, അഹങ്കാരം, പാരുഷ്യം എന്താണ്? പരുഷമായിട്ട് പെരുമാറുക അല്ലെ? കുറച്ച് ഹാർഷായിട്ട് പെരുമാറുന്നവരായിരിക്കും. അജ്ഞാനം എന്താണ്? ജ്ഞാനം ഇല്ലാതിരിക്കലാണ് അജ്ഞാനം. യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നമ്മൾ പഠിച്ചു. നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം, ഞാൻ ആരാണെന്നുള്ള വ്യക്തമായിട്ടുള്ള അറിവ് അല്ലെ? ആത്മാവാണ്, ശരീരമല്ല എന്നൊക്കെയുള്ള തിരിച്ചറിവ്. ഇതൊക്കെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇതില്ലാത്ത അവസ്ഥയാണ് എന്ത്? ഈ ശരീരമാണ് ഞാൻ, ഈ ബന്ധുക്കളാണ് എന്റെ ബന്ധുക്കള്, ഈ വീട് എന്റെ വീടാണ്, ഈ കുടുംബം എന്റേതാണ്, അങ്ങനെയുള്ള ആ ഒരു ചിന്താഗതിയാണ് അജ്ഞാനം എന്ന് പറയുന്നത്.
ഇത് ആസുരിക പ്രകൃതിയുള്ളവരുടെ ഗുണങ്ങളാണെന്ന് പറയുന്നു ഇവിടെ. ഇന്നത്തെ കാലത്ത്, അതായത് കലികാലത്തില് 99% ആളുകളും ഈ ഒരു സ്വഭാവത്തിൽ തന്നെ ഉള്ളവരാണ്. ദേവി സമ്പദ്വി മോക്ഷായ നിബന്ധായ സുരീമത മാശുച സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവാം. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പോ ഇവിടെ ഭഗവാൻ പറയാണ് അഭൗതിക ഗുണങ്ങൾ. അഭൗതിക ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമല്ലാത്തത് അല്ലെ. അഭൗതിക ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമാണത്. ഭൗതികതയിൽ ഉള്ളതല്ല, അത് ആധ്യാത്മികമാണ്. അപ്പൊ അങ്ങനെയുള്ള ഗുണങ്ങൾ എന്താണ്? മുക്തി സാധകങ്ങളാണ്. അതായത് നമുക്ക് ഈ ഭൗതിക ലോകത്തിന് മുക്തി ലഭിക്കുന്ന കാര്യങ്ങളാണ് എന്ത്? അഭൗതിക ഗുണങ്ങൾ. അതാണ് നേരത്തെ പറഞ്ഞു അല്ലെ. നമ്മള് ദൈവിക പ്രകൃതി ഉള്ളവരുടെ ഗുണങ്ങൾ പറഞ്ഞു. അതെന്താണ്? അഭൗതിക ഗുണങ്ങളാണ്. അങ്ങനെയുള്ള ഗുണങ്ങൾ എന്താണ്? മുക്തി സാധകങ്ങളാണ്. ആസുര ഗുണങ്ങൾ ബന്ധകാരണങ്ങളുമാണ്. അപ്പോ ആസുരികമായിട്ടുള്ള ഗുണങ്ങൾ ഈ ഭൗതിക ലോകത്ത് നമ്മളെ കൂടുതൽ കൂടുതൽ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ടതില്ല. അപ്പോ ഭഗവാൻ അർജുനനോട് പറയാണ്, നീ ദൈവിക ഗുണങ്ങളോട് കൂടിയാണ് ജനിച്ചിരിക്കുന്നത്, ടെൻഷൻ വേണ്ട. അപ്പൊ ഭഗവാൻ ഈ ആസുരികവും ദൈവികവുമായിട്ടുള്ള പ്രകൃതി ഉള്ളവരുടെ ഗുണങ്ങൾ പറയുമ്പോൾ അർജുനന് കൺഫ്യൂഷൻ വന്നേക്കാം അല്ലെ, ഞാൻ ഏത് പ്രകൃതിയിലാണ് എന്നപ്പോ ഭഗവാൻ തീർത്തും പറയാണ്, നീ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് ദുഃഖിക്കേണ്ടതിന്റെ ആവശ്യമില്ല. ദ്വൗഭൂതസർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശഃ പ്രോക്തഃ ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പോ ഭഗവാൻ അർജുനോട് പറയാണ്, 2 ഗുണങ്ങളിലൂടെ, അതായത് നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ പറഞ്ഞു, അത് എന്താണ്? സത്ത്, രജസ്, തമസ് 3 ഗുണങ്ങളുണ്ട്. അതല്ല ഇവിടെ പറയുന്നത്. ആസുരിക പ്രകൃതിയും ദൈവിക പ്രകൃതിയും ആയിട്ടുള്ള 2 കൂട്ടർ മാത്രമേ ഇവിടെ ഉള്ളൂ. എല്ലാ മനുഷ്യരും ഈ 2ൽ ഏതെങ്കിലും ഒരു ഗുണത്തിലാണ് ഇരിക്കുന്നത്. അപ്പോ എല്ലാ മനുഷ്യരും മാത്രമല്ല, എല്ലാ സൃഷ്ടികളും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ഈ 2ൽ ഏതെങ്കിലും ഒരു ഗുണത്തിലുള്ളതാണ്. അതായത് അതിന് എക്സെപ്ഷൻസ് ഇല്ല. പശുക്കള്, മൃഗങ്ങള് എല്ലാം ഇതിൽ പെട്ടു കേട്ടോ. എല്ലാ സൃഷ്ടികളും ഒന്നുകിൽ ദൈവിക പ്രകൃതി അല്ലെങ്കിൽ ആസുരിക പ്രകൃതി, ഈ 2ൽ ഒന്നില് പെട്ടിരിക്കും. അപ്പോ ദൈവിക ഗുണങ്ങളെ പറ്റി ഭഗവാൻ ആദ്യം തന്നെ 3 ശ്ലോകങ്ങളിലൂടെ വിവരിച്ചു തന്നു അല്ലെ. ഇനി ആസുരികങ്ങളായവയെ വിവരിക്കാം എന്ന് പറയാണ് ഭഗവാൻ. വൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുരാഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ആസുരിക പ്രകൃതിയുള്ളവരുടെ സ്വഭാവത്തെ കുറിച്ചാണ് ഭഗവാൻ വിവരിക്കുന്നത്. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും തിരിച്ചറിവില്ല ആർക്ക്? ആസുരിക പ്രകൃതിയുള്ളവർക്ക് അല്ലെ. എന്താണോ ചെയ്തുകൂടാത്തത് അത് ചെയ്യും, എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യില്ല. അതാണ് അവരുടെ സ്വഭാവം. വിശുദ്ധി ഇല്ല അവർക്ക്. അവർക്ക് എന്താണ് വിശുദ്ധി പറഞ്ഞാൽ എന്താണ്? അവര് ചീത്ത റിലേഷൻഷിപ്പിൽ പോകും അല്ലെ. തെറ്റായ സ്ത്രീ പുരുഷ സംസർഗം, അതുപോലെ മദ്യപാനം, ചീട്ടുകളി, ഇതൊക്കെ ആര് ചെയ്യും? ഈ പറഞ്ഞിരിക്കുന്ന ആസുരിക സ്വഭാവികളായിട്ടുള്ള ആളുകൾ. അതായത് നമ്മൾ പറയും 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് അല്ലെ, അതിന്റെ നേരെ എഗൻസ്റ്റ് ആയിരിക്കും ആര് പ്രവർത്തിക്കുക? ആസുരിക പ്രകൃതിയുള്ളവര്. മാംസഭോജനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ ആസുരികമായിട്ടുള്ള ആളുകളാണ്. അവർക്ക് നല്ല പെരുമാറ്റമില്ല, സത്യസന്ധതയില്ല. കാരണം എന്തുകൊണ്ടാണ്? സത്യസന്ധതയൊക്കെ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമ്മള് ഇതുപോലെ ഈ ചൂതുകളി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് നഷ്ടപ്പെടുത്തുന്നതാണ്. നമ്മുടെ സത്യസന്ധതയൊക്കെ നഷ്ടപ്പെടുത്തുന്നതാണത്. പിന്നെ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്നതാണ് ഇല്ലുസിറ്റ് സെക്സ്, അതായത് അവിഹിത ലൈംഗിക ബന്ധം. അതൊക്കെ നമ്മുടെ ഓരോരോ ക്വാളിറ്റീസ്. തപസ് കുറയ്ക്കുന്നത് എന്താണ്? ഇൻടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക. അതായത് മദ്യം, ചായ, കാപ്പി പോലെയുള്ളത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തപസ് കുറയുന്നു. പിന്നെ മാംസാഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ദയ അല്ലെ, നമുക്ക് മറ്റുള്ളവരോടുള്ള ദയ പറയുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്, അത് കുറഞ്ഞു പോകുന്നു. അപ്പോ ഇതൊക്കെ ആസുരികമായിട്ടുള്ള പ്രകൃതി ഉള്ളവർക്ക് ഇതൊക്കെ ഉണ്ടാവില്ല എന്ന് പറയാണ് ഇവിടെ ഭഗവാൻ. അവർക്ക് സത്യസന്ധതയോ നല്ല പെരുമാറ്റമോ വിശുദ്ധിയോ കാണില്ല. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ അവർക്ക് അറിയില്ല.
അസത്യമപ്രതിഷ്ഠം തേ ജഗതാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പോ അവർ ഈ പ്രപഞ്ചത്തിൽ കാണുന്നതിനെ മാത്രം വിശ്വസിക്കുന്നു, അല്ലെ? ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും, അതായത് ഇത് മിഥ്യയാണ്, അല്ലെ? ജഗത് മിഥ്യ എന്ന് പറയും. അപ്പോ അങ്ങനെയുള്ളവർ പറയുന്നത് എന്താണ്? ഇത് അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ്, ഇല്ലാത്ത ഒന്നാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇല്ലാത്തതാണോ? ഭഗവാന്റെ തന്നെ ശക്തിയാണ്, ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, അല്ലെ? ഇല്ലാത്ത ഒന്നാണെങ്കിൽ ഭഗവാൻ അത് പറയേണ്ട കാര്യമുണ്ടോ? അപ്പൊ അതിന് നിയന്താവായ ഒരു ഭഗവാൻ ഇല്ല എന്നും ആര് പറയുന്നു? ഈ ആസുരിക പ്രകൃതിയുള്ളവര്. അപ്പൊ ഭഗവാൻ ഇല്ല, ഈശ്വരനില്ല, നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ മാത്രമേ ഉള്ളൂ. ഈ ജഗത്ത് എന്ന് പറയുന്നത് ഒരു മിഥ്യയാണ്, ഇല്ലാത്ത ഒന്നാണ് ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നത് എന്നൊക്കെയാണ് ആര് പറയുന്നത്? ആസുരിക പ്രകൃതിയുള്ളവർ പറയുന്നത്. അപ്പൊ ഇതിന്റെ ഉത്പത്തിക്ക് കാരണം എന്താണ്? ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണം. അതായത് ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഒരു ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന ഒരു സൃഷ്ടിയാണ് എല്ലാം എന്ന് വിചാരിക്കുന്നു ആര്? ആസുരിക പ്രകൃതിയുള്ളവരെ. അതിന്റെ പിന്നിലുള്ള ഭഗവാനെ അവർക്ക് കാണാനോ അറിയാനോ മനസ്സിലാക്കാനോ സാധിക്കുന്നില്ല. പിന്നെ കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല ഈ ഭൗതിക ലോകത്തിന്റെ ഉത്പത്തിക്കും നിലനിൽപ്പിനും ഒക്കെ കാരണം ഈ ഒറ്റ ഒന്ന് മാത്രമാണെന്ന് അവര് വിചാരിക്കുന്നു. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭാവന്ത്യുഗ്രകർമാണഃ ക്ഷയായ ജഗദോഹിതാഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും ആസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പോ എല്ലാറ്റിന്റെയും നിയന്ത്രകര് നമ്മൾ തന്നെയാണ് എന്നാണ് ആര് കരുതുന്നത്? ആസുരിക പ്രകൃതിയുള്ളവരെ, അല്ലെ? നിയന്ത്രിക്കാൻ ഒരു ഭഗവാൻ ഇല്ല, ഇവിടെ ആരും നമ്മളെ കൺട്രോൾ ചെയ്യാനില്ല, നമുക്ക് എന്താണോ ചെയ്യാനുള്ളത് അത് ചെയ്യാം എന്നുള്ള ഒരു തോന്നലാണ് ആർക്ക് വരുന്നത്? ആസുരിക പ്രകൃതിയുള്ളവർക്ക്. അപ്പൊ അങ്ങനെയുള്ള നിഗമനങ്ങളെ പിന്തുടർന്നുകൊണ്ട് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടുംക്രിയകളിൽ ഏർപ്പെടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ നമ്മൾക്ക് എക്സാമ്പിൾ പറയുന്നത് അണ്വായുധങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കാണാം, അല്ലെ? ഒരു രാജ്യം തന്നെ നശിപ്പിക്കാൻ തക്കതായിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷെ ഈ നശിപ്പിക്കുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടോ? ആർക്കും ഇല്ല. ചെയ്യുന്നവർക്കും ഇല്ല, അത് അനുഭവിക്കുന്നവർക്കും ബുദ്ധിമുട്ടല്ലാതെ പ്രയോജനങ്ങൾ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു എന്ന് പറയുന്നപ്പോ ഭഗവാൻ ഇല്ല, നമ്മളെ നിയന്ത്രിക്കാൻ ആരുമില്ല, നമ്മളാണ് നമ്മുടെ നേതാവ്, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ചീത്ത പ്രവൃത്തികളിൽ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നതെന്ന് പറയുന്നു ഇവിടെ. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമതാന്വിതാഃ മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രതാഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പോ ആസുരിക പ്രകൃതികളെ കുറിച്ച് തന്നെയാണ് വീണ്ടും പറഞ്ഞു തരുന്നത്. അടക്കാനാവാത്ത കാമം, അല്ലെ? അതിയായ ആഗ്രഹം കൊണ്ടും ദംഭം എന്താണ്? അഹങ്കാരം, അല്ലെ? ദംഭം, ദുരഭിമാനം, അതായത് ഞാൻ എന്ന ബോധം, ഞാനൊരു വലിയ ആളാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ കുടുംബത്തിൽ പറഞ്ഞ ആളാണ്, എനിക്ക് എല്ലാ കഴിവുണ്ട് എന്നൊക്കെയുള്ള ആ ഒരു തോന്നല് എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി. എന്താണ് ക്ഷണികമായത്? ക്ഷണികമായതൊക്കെ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെ? മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നല്ല വീട്, പിന്നെ സുന്ദരിയായ ഭാര്യ, അതുപോലെയുള്ള സ്ത്രീകള്, പിന്നെ പണം, മദ്യം, ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ആകൃഷ്ടരായി അവര് വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ചീത്ത കർമ്മങ്ങളാണ് ചെയ്യുന്നത് അവരല്ലേ? ഒരിക്കലും ഭഗവാന് അംഗീകരിക്കാൻ പറ്റാത്തതായ വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ആരാണ് ഈ ചെയ്യുന്നത്? ആസുരികമായ പ്രകൃതിയുള്ളവർ. എന്തുകൊണ്ടാണ് അവർ ചെയ്യുന്നത്? കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായിട്ടാണ് അവര് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആകൃഷ്ടരായിട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ദക്ഷ പ്രജാപതിയെ കാണാൻ സാധിക്കും. നമ്മുടെ റൈറ്റ് സൈഡിലുള്ള പിക്ചറില് ദക്ഷ പ്രജാപതിയാണിത്. പ്രജാപതിയുടെ കഥയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അല്ലെ? ദക്ഷ പ്രജാപതിയുടെ കഥ. അതായത് സതീദേവിയുടെ അച്ഛൻ, മഹാദേവന്റെ ഭാര്യ സതീദേവിയുടെ അച്ഛനാണ്
ദക്ഷ പ്രജാപതി. ദക്ഷ പ്രജാപതിക്ക് സതീദേവിനെ മഹാദേവന് കല്യാണം കഴിച്ചു കൊടുക്കാൻ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മഹാദേവൻ എന്താണ്, കഴുത്തിൽ പാമ്പ്, അരയിൽ പാമ്പ്, അല്ലെ, തലയിലാണെങ്കിൽ ജട, വീടില്ല, താമസിക്കാൻ വീടില്ല, അല്ലെ, ഒരു കുന്നിന്റെ മുകളിലാണ് ആര് താമസിക്കുന്നത്, മഹാദേവൻ താമസിക്കുന്നത്. പിന്നെയോ ആകെപ്പാടെ കണ്ടാൽ എന്താണ്, ചുടല ഭസ്മമാണ് നെറ്റിയിൽ പൂശിയിട്ടുള്ളത്, രുദ്രാക്ഷമാലയും, മൊത്തത്തിൽ എന്താ പറയാ, ഡ്രസ്സും ഇല്ല, അല്ലെ, ഡ്രസ്സ് എന്താണ്, പുലിത്തോല, അങ്ങനെ എന്തോ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ നേരെ ചൊവ്വേ ഡ്രസ്സ് ഇല്ല, വീടില്ല, ഒന്നും ഇല്ലാത്ത ആളാണ് ആര്, ഭഗവാൻ മഹാദേവൻ, അല്ലെ. അപ്പോ ആ മഹാദേവനെ സതീദേവിനെ കൊടുക്കാൻ ആർക്ക് ഇഷ്ടമല്ലായിരുന്നു, ദക്ഷ പ്രജാപതിക്ക് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ദക്ഷ പ്രജാപതി ഇഷ്ടമില്ല, പക്ഷെ സതീദേവിക്ക് ഭഗവാനെ തന്നെ കല്യാണം കഴിക്കണം. അപ്പോ അവസാനം ബ്രഹ്മാവിന്റെ അടുത്ത് ചോദിച്ചപ്പോ ബ്രഹ്മാവ് പറഞ്ഞു മഹാദേവൻ തന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം സതീദേവിനെന്ന്. അപ്പൊ ഇഷ്ടമില്ലാണ്ട്, തീരെ ഇഷ്ടമില്ലാണ്ടാണ് ആ ഒരു കല്യാണം ആര് നടത്തുന്നത്, ദക്ഷ പ്രജാപതി നടത്തുന്നത്. അങ്ങനെ ദക്ഷ പ്രജാപതി കല്യാണം നടത്തി കൊടുത്തു കഴിഞ്ഞ് ഒരു യാഗം നടത്തുന്നു. അപ്പൊ യാഗത്തില് ത്രിമൂർത്തികളായിട്ട് വന്നിരിക്കുകയാണ് ആരൊക്കെ, നമ്മുടെ ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ. അപ്പോ ബ്രഹ്മാവ് ആരാണ്, അച്ഛനാണ്, ദക്ഷ പ്രജാപതിയുടെ സ്വന്തം അച്ഛനാണ് ബ്രഹ്മാവ്. അദ്ദേഹം ദക്ഷ പ്രജാപതിയെ റെസ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോ ഈ വേദിയിലേക്ക് ദക്ഷ പ്രജാപതി വരുമ്പോ ബ്രഹ്മാവും വിഷ്ണുവും എഴുന്നേറ്റ് കൊടുത്തില്ല. അപ്പോ ആരും എഴുന്നേറ്റുണ്ടായില്ല, മഹാദേവനും എഴുന്നേറ്റുണ്ടായിട്ടില്ല. പക്ഷെ മഹാദേവന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് വൈഷ്ണവാനാം യഥാശംഭോ എന്നാണ് പറയുന്നത്. മഹാദേവൻ എന്ന് പറയുന്നത് വൈഷ്ണവരിൽ ഏറ്റവും ഉയർന്ന വൈഷ്ണവനാണ്. സദാസമയം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ആര്, മഹാദേവൻ. ഭഗവാനെ സംകർഷണ ഭഗവാന്റെ രൂപത്തിലാണ് നമ്മുടെ മഹാദേവൻ ആരാധിക്കുന്നത്. സംകർഷണന്റെ രൂപത്തിലാണ് ആരാധിക്കുന്നത്. ബലരാമസ്വാമിനൊക്കെ അറിയില്ലേ, ബലരാമസ്വാമിയുടെ വിസ്തരണമാണത് സംകർഷണൻ എന്നുള്ള രൂപത്തിലാണ് മഹാദേവൻ ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പോ അവിടെ സന്നിഹിതനായിരുന്ന സമയത്ത് മഹാദേവൻ ധ്യാനത്തിലായിരുന്നു, ഭഗവാനെ ധ്യാനിക്കുകയായിരുന്നു. അപ്പോ ദക്ഷ പ്രജാപതി വന്നപ്പോ ഈ ശിവൻ എന്ന് പറയുന്നത് മരുമകനായിട്ടേ കാണുന്നുള്ളൂ. നമ്മൾ ത്രിമൂർത്തികളിൽ ഒരാളായിട്ട് ആരും കാണുന്നില്ല. ദക്ഷ പ്രജാപതിക്ക് ഭയങ്കര അഹങ്കാരം കൊണ്ട് അങ്ങനെയൊന്നും കാണാൻ സാധിക്കുന്നില്ല. അദ്ദേഹം കുറച്ച് അഹങ്കാരം കൂടിയ ഒരു വ്യക്തി. നമ്മളിവിടെ അഹങ്കാരം, ആസുരിക സ്വഭാവമുള്ളവരുടെ കാര്യം പറയുന്നിടത്താണ് ഈ സ്റ്റോറി പറയുന്നത്, അല്ലെ. അപ്പോ ദക്ഷ പ്രജാപതിക്ക് ആ ഒരു അഹങ്കാരം, ഞാൻ വലിയ ആളാണെന്നുള്ള ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. എന്നെ ശിവൻ റെസ്പെക്ട് ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ ആർക്കുണ്ടായിരുന്നു, ദക്ഷ പ്രജാപതി. കാരണം ജാമാതാവാണ്, അല്ലെ, മരുമകനാണ്. അപ്പോ പക്ഷേ ശിവനാണെങ്കിൽ ധ്യാനത്തിലായിരുന്നു, ഭഗവാനെ ധ്യാനിക്കുന്ന ഒരു സമയമായിരുന്നു, കണ്ടില്ല ദക്ഷ പ്രജാപതിയെ. അപ്പൊ റെസ്പെക്ട് ചെയ്യാതിരുന്നപ്പോ തന്നെ ദക്ഷ പ്രജാപതി എന്താ ചെയ്തത്, എല്ലാവരുടെ മുന്നിലും ശിവനെ അപമാനിക്കാൻ തുടങ്ങി, വേണ്ടാത്ത കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങി. അപ്പൊ കുറെ സമയം ശിവനാണെങ്കിൽ വൈഷ്ണവനാണ്, അല്ലെ, വൈഷ്ണവൻ എന്താണ്, കോപിക്കില്ല. അപ്പൊ അദ്ദേഹം ഒന്നും സംസാരിക്കാൻ നിന്നില്ല. ഏറ്റവും അവസാനം അദ്ദേഹം ഇറങ്ങി പോവാണ് ചെയ്തത് അവിടുന്ന്. അങ്ങനെ ഈ ഒരു യാഗം മുടങ്ങുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് യജ്ഞശിഷ്ടമൊന്നും കൊടുക്കാതിരിക്കുന്നു. പിന്നീട് വീണ്ടും ഒരു യാഗം നടത്തിയപ്പോ സതീദേവി കാണുകയാണ്, അവരുടെ സഹോദരിമാരെല്ലാരും നല്ല ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോവാണ്. പക്ഷെ ഈ പറഞ്ഞ സമയത്ത് ദക്ഷൻ ഇവരെ ആരെയും ക്ഷണിച്ചില്ല, അതായത് ശിവനെയും സതീദേവിനെയും ക്ഷണിച്ചില്ല ആ യാഗത്തിന്. അപ്പൊ സതീദേവിക്ക് ഇത് കണ്ടപ്പോ ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹം, എനിക്ക് എന്റെ വീട്ടുകാരെയൊക്കെ കാണണം, എല്ലാ ആഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് അവിടെ പോകണം, അച്ഛന്റെ അടുത്തേക്ക് പോകണം. അച്ഛന്റെ പ്രിയ പുത്രിയാണ് സതീദേവി. അങ്ങനെ പോകണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പോ മഹാദേവൻ സമ്മതിക്കുന്നില്ല പോകാനായിട്ട്. വേണ്ട, അവിടെ പോയാൽ നിന്നെ അപമാനിക്കും അവര് എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെ ക്ഷണിച്ചില്ല ഇതൊക്കെ പറയും. അപ്പൊ പറയും, നമ്മുടെ വീട്ടിലൊരു യാഗം ചെയ്യുമ്പോ മരുമകനെ ക്ഷണിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും പോകുന്നുണ്ട്, അപ്പൊ നമുക്കും പോവാം, നമ്മുടെ വീട്ടിലുള്ള പരിപാടി ആയതുകൊണ്ട് നമുക്ക് ക്ഷണിച്ചില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു ന്യായീകരിച്ചു. പക്ഷെ ശിവൻ സമ്മതിച്ചില്ല പോവാനായിട്ട്. ഒടുവില് ഭയങ്കരമായിട്ട് ആഗ്രഹം പറഞ്ഞപ്പോ അവിടെ പോയാൽ അപമാനിക്കും, നിനക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അവിടെ പോയി കഴിഞ്ഞാല്, അതൊന്നും പ്രശ്നമില്ല, എന്റെ വീടല്ലേ, എന്റെ അച്ഛനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സതീദേവി പോവുകയാണ് ചെയ്യുന്നത്. ആ പോകുന്ന സമയത്ത് ശിവന്റെ കൂടെയുള്ള ഭൂതഗണങ്ങളും സതീദേവിയുടെ കൂടെ പോവുകയാണ് ചെയ്യുന്നത്. അവിടെ യാഗസ്ഥലത്ത് എത്തിയപ്പോ അവിടെ യജ്ഞശിഷ്ടം ശിവന് കൊടുക്കുന്നില്ല. അത് കണ്ടപ്പോ തന്നെ സതീദേവിക്ക് ദേഷ്യം വന്നു. സതീദേവി ബ്രാഹ്മണരോട് പറയാൻ തുടങ്ങി, എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനൊരു യാഗം നടത്തുന്നത്,
ശിവന് ഒരു യജ്ഞശിഷ്ടം യജ്ഞഭാഗം കൊടുക്കാതെ നിങ്ങൾ എങ്ങനെയാണ് ഇത് നടത്തുന്നത് എന്ന് ചോദിക്കേണ്ടായി. ആ സമയത്ത് ദക്ഷ പ്രജാപതി ഒരുപാട് അപമാനിക്കാൻ തുടങ്ങി ശിവനെ. ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോ സതീദേവിക്ക് മനസ്സിലായി ശിവൻ ഇതുകൊണ്ടാണ് എന്നെ തടഞ്ഞത്. അപ്പൊ ഇനി അദ്ദേഹത്തിന് അപമാനം വരുത്തി വെച്ചിരിക്കുന്ന ആളാണ് ഞാൻ, അല്ല ഇത്രയും ഒരു ചീത്ത ആളായിട്ടാണ് എന്റെ അച്ഛൻ. പിന്നെ ഈ അച്ഛന്റെ ശരീരം ദാക്ഷായണി എന്നാണ് ശിവൻ സതീദേവിനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുള്ളത്. സ്നേഹത്തോടെ വിളിക്കുന്നത് ദാക്ഷായണി, ദക്ഷ പ്രജാപതിയുടെ പുത്രി എന്നുള്ള നിലയിലാണ് വിളിക്കുന്നത്. അപ്പൊ ഈ ശരീരം തന്നിരിക്കുന്ന ആള് ഈ അച്ഛന്റെ ശരീരം, ആ ഒരു അഡ്രസ്സിലാണ് ഞാൻ അറിയാൻ പോകുന്നത്. അങ്ങനെ വന്ന് വളരെ വിഷമം വന്ന് അതായത് ഇനി തിരിച്ചു പോകുന്നില്ല എന്നൊരു തീരുമാനം എടുത്തുകൊണ്ട് സ്വയം അഗ്നി ഉൽപ്പാദിപ്പിച്ച് യോഗനിഷ്ഠയിൽ വന്ന് അഗ്നി, അതായത് യോഗത്തിലൂടെ അതൊക്കെ ചെയ്യാൻ സാധിക്കും. സതീദേവി ആണെങ്കിൽ അതിനൊക്കെ നല്ല കഴിവുള്ള ശിവന്റെ ഭാര്യയാണ്. അപ്പൊ സ്വയം അഗ്നി ഉണ്ടാക്കി ആ അഗ്നിയില് ആത്മഹത്യ ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോ ശിവന് കോപം വന്നു. ശിവൻ എന്താണ് വളരെ കോപിഷ്ഠനായി സതീദേവിയുടെ ബോഡി എടുത്തുകൊണ്ട് പോയി ഡാൻസ്, നമ്മൾക്കറിയാലോ ശിവതാണ്ഡവൊക്കെ ചെയ്യുന്നത് ഈ സമയത്താണ്. ഒക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ശിവന്റെ ഒരു ജടയിൽ നിന്ന് ഒരു അസുരികമായിട്ടുള്ള ഒരു വീരഭദ്രൻ എന്ന് പറയാം, അദ്ദേഹം വന്ന് പിന്നെ ഈ ദക്ഷ പ്രജാപതിയുടെ തലയറുക്കുകയാണ് ചെയ്യുന്നത്. തലയറുത്ത് അവസാനം എല്ലാ ആചാര്യന്മാരും, അതായത് ബ്രാഹ്മണരും ഒക്കെ ഭഗവാൻ മഹാദേവന്റെ അടുത്ത് പോയി റിക്വസ്റ്റ് ചെയ്യും. ബ്രഹ്മാവും വന്ന് റിക്വസ്റ്റ് ചെയ്യും, മഹാദേവനെ സ്തുതിച്ച് റിക്വസ്റ്റ് ചെയ്യും. അതായത് അദ്ദേഹത്തോട് ക്ഷമിക്കണം, ഈ യാഗം നടക്കുക തന്നെ വേണം, പകുതിയാക്കി വെച്ചുകൂടാ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒരു ആടിന്റെ തല വെച്ചു കൊടുക്കും. ആടിന്റെ തല, അതായത് ദക്ഷ പ്രജാപതി ആര് വധിച്ചു? വീരഭദ്രൻ വധിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ തലയുടെ സ്ഥാനത്ത് ഒരു ആടിന്റെ തല വെച്ച് കൊടുക്കുമ്പോൾ അയാൾക്ക് എല്ലാ ബുദ്ധിയും നോർമൽ ആയിട്ട് വന്ന് അദ്ദേഹം ശിവനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നു. ശിവനെ സ്തുതിക്കുകയും പിന്നെ ശിവന് യജ്ഞശിഷ്ടം കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അദ്ദേഹത്തിന് മനസ്സിലായി ശിവൻ എന്ന് പറയുന്നത് തന്റെ മരുമകനായിട്ടുള്ള ഒരു സാധാരണ വ്യക്തിയല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അനുഗ്രഹം ശിവൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഭക്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോടാണ് ഭക്തി വേണ്ടത്, അല്ലെ? മഹാദേവനോടല്ല. ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ആരാധിക്കേണ്ടത്, വിഷ്ണുവിനെയാണ് ആരാധിക്കേണ്ടത്. അപ്പൊ അതിനുള്ള ഒരു ഭക്തി ചെയ്യാനുള്ള അനുഗ്രഹവും കൊടുക്കുകയാണ് ഇവിടെ ശിവൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. ഇവിടെ ആരെക്കുറിച്ചാണ്? മറന്നു പോകേണ്ട, കഥ പറഞ്ഞിട്ട് നമ്മൾ കാര്യത്തിലേക്ക് എത്തുമ്പോൾ മറന്നു പോകേണ്ട. ഇവിടെ ആസുരിക പ്രകൃതിയുള്ളവരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പോ എന്താണ് ആസുരിക പ്രകൃതിയുള്ളവർ ചെയ്യുന്നതെന്ന് വീണ്ടും പറയാണ്. ഇന്ദ്രിയ സന്ദർപ്പണം, അതായത് നമ്മുടെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മാത്രം, അതാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ എത്രത്താണ്ട് സന്തോഷിപ്പിക്കാൻ പറ്റുമോ, എത്രത്താണ്ട് ആസ്വദിപ്പിക്കാൻ പറ്റുമോ, അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് കരുതുന്നവരാണ് ആസുരിക പ്രകൃതിയുള്ളവർ. അതുകൊണ്ട് തന്നെ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അപ്പോ ഇന്ദ്രിയ സന്ദർപ്പണം മാത്രം ലക്ഷ്യം വെക്കുന്നവർക്ക് എന്താണ്? വ്യാകുലതയാണ് ഉണ്ടാവുക. ജീവിതകാലം മുഴുവനും അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായി വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പോ ഒരുപാട് ആഗ്രഹങ്ങൾ, അല്ലെ? ഇതിനെയൊക്കെ എന്ത് വേണം? നമുക്ക് ഫുൾഫിൽ ചെയ്യിക്കണം, അല്ലെ? നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറണം, അല്ലാതെ ഇരിക്കാൻ പറ്റില്ല. അതാണ് ആസുരിക പ്രകൃതിയുള്ളവരുടെ പ്രത്യേകതയാണ്. ഏത് വിധേനയും ഞാൻ ആഗ്രഹിച്ചത് നേടിയെടുക്കണം എന്നുള്ളൊരു ചിന്തയാണ് അവർക്ക് ഉണ്ടാകുക. അപ്പൊ അത്തരത്തില് കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്ക് വേണ്ടി ഏത് രീതിയിലും അവർ പണം ഉണ്ടാക്കാൻ തയ്യാറാണ്. അത് ന്യായമായ വഴിക്കാവണം എന്നുള്ള നിർബന്ധം ആർക്കില്ല? ആസുരിക പ്രകൃതിയുള്ളവർക്കില്ല. കാരണം എന്താണ്? എന്റെ ലക്ഷ്യം നടക്കണം, അതാണ് ആവശ്യം. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു എന്ന് പറയും, അല്ലെ? അപ്പൊ ലക്ഷ്യം എന്താണ് അവർക്ക്? ഇന്ദ്രിയ സുഖമാണ്. ഇന്ദ്രിയത്തെ സന്തോഷിപ്പിക്കണം എന്നുള്ളതാണ് അവരെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഏത് തെറ്റായ വഴിയും സ്വീകരിക്കാൻ ആര് തയ്യാറാകുന്നു? ആസുരിക പ്രകൃതിയുള്ളവരെ തയ്യാറാകുന്നു. ഇവിടെ കംസൻ ദേവകിയെ
അതായത് വസുദേവരും ദേവകിയും തമ്മിലുള്ള ആ ഒരു വിവാഹത്തിന്റെ ആ ഒരു രംഗമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ആസുരിക പ്രകൃതി ഉള്ളവരുടെ ഒരു സ്വഭാവം എന്നുള്ള നിലയ്ക്ക് മാത്രം കാണിച്ചതാണ്. അതായത് ഈ ഒരു സ്റ്റോറി ചെറുതായിട്ട് പറയാം. വസുദേവരും ദേവകിയും തമ്മിലുള്ള കല്യാണം നടത്തുന്നത് ആരാണ്? കംസനാണ് അല്ലെ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അമ്മാവനായിട്ടുള്ള കംസനാണ്. ദേവകിയുടെ സഹോദരനാണ് കംസൻ. കംസൻ സ്വന്തം അച്ഛനായിട്ടുള്ള ഉഗ്രസേനനെ തുറങ്കലിൽ അടച്ചിട്ടാണ്, ജയിലിൽ അടച്ചിട്ടാണ് കംസൻ രാജാവായിട്ടിരിക്കുന്നത്. പക്ഷേ കംസന് വളരെ ഇഷ്ടപ്പെട്ട ആളായിരുന്നു ആര്? ദേവകി എന്ന സഹോദരി. അങ്ങനെയാണ് വസുദേവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. കല്യാണം കഴിച്ചു കൊണ്ടുവിടുമ്പോ, അതായത് ഭർതൃഗൃഹത്തിലേക്ക് കൊണ്ടുവിടുമല്ലോ, സഹോദരൻ കൊണ്ടുവിടുന്ന സമയത്ത് ഒരു അശരീരി ഉണ്ടാവുകയാണ്, ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കും എന്ന്. അങ്ങനെ അത് കേട്ട മാത്രയില് കംസൻ എന്താ ചെയ്യുന്നത്? ദേവകിയുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളെ വധിക്കാൻ വാളോങ്ങുകയാണ് ചെയ്യുന്നത്. വസുദേവരെ കഷ്ടപ്പെട്ടാണ് അംഗീകരിച്ചു കൊടുക്കുന്നത്. ഒരു സ്ത്രീയോട് പരാക്രമം പാടില്ല, അത് നിങ്ങൾക്ക് പിന്നെ മാനക്കേടുണ്ടാക്കും, നിങ്ങളുടെ വില കളയും അതൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സമന്വയിപ്പിച്ച്, ഒരുപാട് സമാധാനിപ്പിച്ച് ഒടുവില് എനിക്കുണ്ടാവുന്ന എല്ലാ കുട്ടികളെയും ഞാൻ അവിടെ ഏൽപ്പിച്ചോളാം, ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് തന്നോളാം എന്ന് സമ്മതിക്കുകയാണ് ആര്? വസുദേവര് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവര് രണ്ടുപേരെയും ജയിലിലാക്കുന്നത് ആര്? കംസൻ. അപ്പോ ആസുരികമായിട്ടുള്ള പ്രകൃതിയുള്ളവരുടെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നിരിക്കുന്ന ഒരു എക്സാമ്പിൾ ആണിത്. ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്തവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പോ ഇത് 3 ശ്ലോകങ്ങളുടെ വിവർത്തനം ഒന്നിച്ചുള്ളതാണ്. 16ാമത്തെ അധ്യായത്തിൽ 13, 14, 15 ശ്ലോകങ്ങളാണിത്. ആസുര സ്വഭാവികളുടെ മനോവികാരം, അതായത് മാനസികമായിട്ട് അവർ എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് ഇതിനകത്ത് പറഞ്ഞു തരുന്നത്. ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, ഞാൻ ഒരുപാട് ധനമുള്ള ആളാണെന്ന് അവർ ചിന്തിക്കുന്നു. എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. കാരണം എന്താണ്? അവർക്ക് ഒരുപാട് ടാർഗറ്റ് ഉണ്ടല്ലേ, അവര് ഓരോരോ പ്ലാൻ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് ഇനിയും പണം ഉണ്ടാക്കും, എന്റെ പണം ഞാൻ വർദ്ധിപ്പിക്കും എന്നാണ് അവർ ചിന്തിക്കുക. പിന്നെയോ, ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അപ്പൊ ഞാൻ ധനം വർദ്ധിപ്പിക്കുമ്പോ അതെന്താണ്? വർദ്ധിച്ച് വരികയാണ് ചെയ്യുക അല്ലെ. അയാൾ എന്റെ ശത്രുവാണ്. അപ്പൊ നമ്മളെ ആരെങ്കിലും എതിർക്കുകയാണെങ്കിൽ അപ്പൊ അവരോട് ശത്രുതാ മനോഭാവമായി. അതായത് ഇങ്ങനെയുള്ള ആളുകൾ എന്താണ്? ആരോടും മര്യാദ കാണിക്കില്ല അല്ലെ. എന്ത് തെറ്റായ പ്രവൃത്തികളും ചെയ്തുകൊണ്ടായിരിക്കും അവര് ഈ പണം സമ്പാദിക്കുക. അപ്പൊ അവർക്ക് എന്താണ്? ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവും. അങ്ങനെ അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ചിലരെ അവർ കൊന്നേക്കാം, അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. അപ്പൊ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ എന്താണ്? എത്ര പേരെയും കൊല്ലാൻ അറപ്പുണ്ടാവില്ല അല്ലെ. അപ്പൊ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെയും ആവർത്തിച്ച് തെറ്റ് ചെയ്യാനുള്ള ഒരു ലൈസൻസ് കിട്ടിയ പോലെയായി അത്. അപ്പൊ ഇനിയുമുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിന്റെ ഉടമയാണ്, ഇതൊക്കെ എന്റെ അധീനതയിലാണ്, ഞാനാണ് ഇതിന്റെയൊക്കെ ഉടമസ്ഥൻ എന്നുള്ള ഭാവമാണ് ആർക്കുണ്ടാവുക? ആസുരിക പ്രകൃതി ഉള്ളവർക്കുണ്ടാവുക. ഞാൻ സുഖിയാണ്, ഏറ്റവും സുഖമായിട്ടിരിക്കേണ്ട വ്യക്തി ഞാനാണ് എന്ന് തോന്നുന്നു ആസുരിക പ്രകൃതി ഉള്ളവർക്ക്. ബാക്കി ആർക്കും സുഖം വേണ്ടതില്ല, എനിക്ക് മാത്രമാണ് വേണ്ടത്. ഇത് എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. അതായത് ഞാൻ എല്ലാം തികഞ്ഞിട്ടുള്ള ആളാണ്. എല്ലാവർക്കും ഈ സുഖം കിട്ടുന്നുണ്ടോ? ഇല്ല. പക്ഷെ അവർക്ക് എന്താണ്? അവർക്ക് കിട്ടണം. മറ്റുള്ളവർക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അവർക്ക് അറിയേണ്ടതില്ല. എനിക്ക് സുഖിയായിട്ടിരിക്കണം, ഞാൻ എല്ലാം തികഞ്ഞവനാണ്, ഞാൻ നല്ല ബലമുള്ള ആളാണ്, ഞാൻ സന്തുഷ്ടനാണ്, ഞാൻ സമ്പന്നനാണ്, എനിക്ക് കുലീനരായ ബന്ധുക്കളുണ്ടല്ലേ, എനിക്ക് സമ്പത്തുള്ളവരും അതുപോലെ കഴിവുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും സൗന്ദര്യമുള്ളവരും ഒക്കെ എന്റെ ബന്ധുക്കളായിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എല്ലാം തികഞ്ഞ ആളാണ് എന്ന് തോന്നുകയാണ് അങ്ങനെയുള്ള ആസുരിക പ്രകൃതിയുള്ള ഒരാൾക്ക്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായ ആരുണ്ട്? ഞാനാണ് ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്ന ആളെന്ന് ആര് വിചാരിക്കുന്നു? ആസുരിക പ്രകൃതിയുള്ളവര്. ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും. അപ്പൊ അവരും ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യും. പക്ഷെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിലായിരിക്കുമോ? ഒരിക്കലല്ല. അവർ യാഗങ്ങൾ അനുഷ്ഠിക്കുന്നത് വേദപ്രകാരമായിരിക്കില്ല, അവരുടെ ഇഷ്ടം പോലെ, അതായത് ആ ഒരു വിധിപ്രകാരമായിരിക്കില്ല ആര് ചെയ്യുക?
ഈ ആസുരിക പ്രകൃതി ഉള്ളവർ ചെയ്യാം. പിന്നെ ദാനം ചെയ്യും. ദാനം എങ്ങനെ ചെയ്യാം? നമ്മുടെ ആ ഒരു പേരും പ്രശസ്തിയും ഒക്കെ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ ദാനം ചെയ്യുക. അല്ലാണ്ട് ദാനം ചെയ്യുന്നതിന് നമ്മൾ അടുത്ത അധ്യായത്തിലാണ് ഇതിനെ കുറിച്ച് പഠിക്കുന്നത്. 17ാമത്തെ അധ്യായത്തിൽ ദാനം 3 വിധത്തിലുണ്ട്. അതായത് സത്ത്, രജസ്, തമോ ഗുണങ്ങളിലുള്ള ദാനങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോ ദാനം ആക്ച്വലി ആർക്കാണ് ചെയ്യേണ്ടത്? വൈഷ്ണവർക്കാണ് ചെയ്യേണ്ടത് അല്ലെ? ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ഭഗവാനെ കുറിച്ച് പബ്ലിസിറ്റി കൊടുക്കുക, അതായത് ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ആ ഒരു ജ്ഞാനം പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കാണ് നമ്മൾ ദാനം കൊടുക്കേണ്ടത്. പക്ഷെ അല്ലാതെ എന്റെ പേരും പെരുമയും വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ദാരിദ്ര്യമുള്ളവരെ നോക്കി ദാനം ചെയ്യുന്നവരായിരിക്കും ആര്? ഈ ആസുരിക പ്രകൃതിയുള്ളവർ. കാരണം അവർ ഇവരെ റെസ്പെക്ട് ചെയ്യണം, അതാണ് അതിന്റെ ആവശ്യം. അതാണ് ഈ ദാനം ചെയ്യുന്നതിന്റെ ആവശ്യം. അവർക്ക് എന്തെങ്കിലും സമ്പത്ത് കിട്ടുക എന്നുള്ളതല്ല, അവർക്ക് ഐശ്വര്യം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവരെ ഉയർത്തി കൊണ്ടുവരിക, ഇതൊന്നും അല്ല അവരുടെ ലക്ഷ്യം. അവരെപ്പോഴും ദരിദ്രനായിട്ട് തന്നെ ഇരിക്കണം. ഇവരാണ് ദാനം കൊടുക്കുന്നത്. അതായത് ഞാൻ ദാനം കൊടുക്കും, ഞാനാണ് ആസുരിക സ്വഭാവമുള്ള വ്യക്തി, ഞാൻ ദാനം കൊടുക്കും. അവരെപ്പോഴും സ്വീകർത്താവുമായിട്ടും ഇരിക്കും. അല്ലാണ്ട് അവരൊരിക്കലും സാമ്പത്തികമായി പുരോഗതിക്കണം എന്ന് ആരാഗ്രഹിക്കുന്നില്ല? ഈ ദാനം ചെയ്യുന്ന ആസുര സ്വഭാവികൾ ആഗ്രഹിക്കുന്നില്ല. അവരുടെ പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കണം. അവര് ഇങ്ങനെ ദാനം തരുന്നത് കൊണ്ട് തന്നെ നമ്മളെ റെസ്പെക്ട് ചെയ്യുമല്ലോ അവര്. അതാണ് അവർക്ക് ആവശ്യമുള്ളത്. പിന്നെ ഇതൊക്കെ ദാനമൊക്കെ ചെയ്ത് യാഗങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം എന്താണ്? അവർക്ക് എന്നെ ബഹുമാനിക്കും, അപ്പൊ എനിക്ക് സന്തോഷം കിട്ടും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പോ ഇതൊക്കെ എന്തുകൊണ്ടുള്ള പ്രവൃത്തിയാണ്? അജ്ഞാനം കൊണ്ടുള്ള പ്രവൃത്തിയാണ് ഇങ്ങനെ ഈ ചെയ്യുന്നതൊക്കെ. ഈ പണം ഉണ്ടാക്കാൻ വേണ്ടി എന്ത് തെറ്റും ചെയ്യാം, പിന്നെ മറ്റുള്ളവരെ ശത്രുവാക്കി വെക്കുക, അവരെന്റെ ശത്രുവാണ്, അവരെ കൊല്ലണം, അല്ലെങ്കിൽ ഇനി ഒരാളെ കൊല്ലും, ഇന്നലെ ഒരാളെ കൊന്നു, ഇതൊക്കെ ആസുരികമായിട്ടുള്ള സ്വഭാവമുള്ളവരുടെ ചിന്താഗതിയാണ് ഇതൊക്കെ. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഃ പ്രസക്താ കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പോ ഇത്തരത്തിലുള്ള ആകാംക്ഷയിലൊക്കെ പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയവര് ഇന്ദ്രിയ സുഖങ്ങളിൽ അധികം ആസക്തരായിട്ട് നരകത്തിൽ പോയി വീഴുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രമാത്രം ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ അവരുടെ ഗതി എന്താണ്? നരകത്തിലേക്ക് പതിക്കും എന്നാണ് പറയുന്നത് ഭഗവാൻ അല്ലെ? നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവികള് നിഷേധികളും സ്വയം സംതൃപ്തരുമായി അല്ലെ, അവർക്ക് മാത്രമാണ് സംതൃപ്തി ഉള്ളത്. അവരുടെ ഇന്ദ്രിയങ്ങൾക്ക് ഉള്ള സംതൃപ്തിയാണ് അവർക്ക് ആവശ്യം. സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അതായത് ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് വേദവിധി പ്രകാരം അല്ലാതെ എഗൻസ്റ്റ് ആയിക്കൊണ്ട് യജ്ഞങ്ങൾ ചെയ്യാറുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു എക്സാമ്പിൾ പറയാണ്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും ഭസ്മാസുരൻ എന്ന് പറഞ്ഞൊരു അസുരനെ പറ്റി അല്ലെ? ആ അസുരൻ എങ്ങനെയാണ് തപസ് ചെയ്യുന്നത്? മഹാദേവനെയാണ് തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തുന്നത്. അപ്പൊ മഹാദേവനെ തപസ് ചെയ്യുമ്പോൾ അദ്ദേഹം ഒരുപാട് ആസുരികമായിട്ടുള്ള ഒരു തപസ്സായിരുന്നു അത്. തലയൊക്കെ വെട്ടി അറുക്കാൻ പോയി അവസാനം. അങ്ങനെ അറുത്തിടുന്നതിന് മുമ്പാണ് ശിവൻ പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ ശിവനോട് ചോദിച്ച വരമോ, ഞാൻ ആരെ തൊട്ടാലും അവർ ഭസ്മമായി പോകണം എന്നുള്ള വരമാണ് ചോദിക്കുന്നത്. ആ ഭസ്മാസുരന് ആ വരം ആര് കൊടുക്കുന്നു? മഹാദേവൻ. ഇതാണ് നമ്മൾ ദേവന്മാരുടെയൊക്കെ പ്രത്യേകത. അതാണ് അവരെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാല് ചോദിക്കുന്ന വരം കൊടുക്കും. പിന്നെ ഭഗവാന്റെ അടുത്തേക്കാണ് ഇവരൊക്കെ ആശ്രയത്തിന് പോവുക. അതായത് മഹാദേവൻ ഈ ഭസ്മാസുരന് വരം കൊടുത്തിട്ട് അപ്പോ നമ്മുടെ നാരദ ബ്രഹ്മർഷി ഉണ്ടല്ലോ, അദ്ദേഹം ഈ ഭസ്മാസുരന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, ഈ തന്ന വരം കറക്റ്റ് ആയിരിക്കുമോ? ഇത് വർക്ക് ആവുന്നതായിരിക്കുമോ? അപ്പൊ ഭസ്മാസുരനൊരു സംശയം തോന്നുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ ചെയ്യാന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? ടെസ്റ്റ് ചെയ്ത് നോക്കാൻ ആരെയാണ് കിട്ടുന്നത്? അപ്പോ ആകെ ഉള്ളത് മഹാദേവനാണ് മുന്നില്. അപ്പൊ മഹാദേവന്റെ തലയിൽ തൊടാൻ പോവാണ് ആര്? ഭസ്മാസുരൻ. അവസാനം മഹാദേവൻ അവിടുന്ന് ഓടി രക്ഷപ്പെടാണ്. എങ്ങോട്ടാ പോണത്? നേരെ വൈകുണ്ഠത്തിൽ പോയി ഭഗവാനോടാണ് പരാതി പറയുന്നത്, രക്ഷിക്കാൻ പറയുന്നത്. അപ്പോ ഭഗവാൻ മോഹിനി രൂപം നേരത്തെ എടുത്തിട്ടുണ്ടല്ലോ അല്ലെ? ആ മോഹിനി രൂപത്തിൽ അവിടെ വരികയാണ് ഭഗവാൻ. ഈ ഒരു വരത്തിൽ നിന്ന്, ഈ ഒരു വരം കൊടുത്തത് കാരണം മഹാദേവന് പിടിപെട്ട ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മോഹിനി രൂപത്തിൽ വരികയാണ് ഭഗവാൻ. എന്നിട്ട് ഭസ്മാസുരന്റെ മുന്നിൽ, അതായത് ഈ അസുരന്മാരുടെ ഒരു പ്രത്യേകത എന്താണ്? അവർക്ക് സ്ത്രീകളോടൊരു പ്രത്യേക ആകർഷണമായിരിക്കും അല്ലെ? അപ്പൊ ആ
മോഹിനി രൂപത്തിൽ ഭഗവാൻ വന്നപ്പോ ഭഗവാൻ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അസുരനും അതുപോലെയൊക്കെ ആക്ട് ചെയ്ത് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഒരിക്കൽ മോഹിനി എന്ത് ചെയ്തു, തലയിൽ ഇങ്ങനെ മൂർധാവിൽ ഇങ്ങനെ കൈവച്ചു. അപ്പൊ അതുപോലെ കണ്ടിട്ട് ഭസ്മാസുരനും കൈവച്ച് അപ്പൊ അവിടെ തന്നെ ഭസ്മമായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ ആ ഒരു കഥയാണ്. അതായത് ആ ഒരു ആസുരികമായിട്ടുള്ള യത്നം, അദ്ദേഹം തല അറുത്തിട്ടാണ് ഈ തപസ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടായത്. തപസ് ചെയ്യാൻ മഹാദേവനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടായി. ഇവിടെ നമുക്ക് കാണാൻ പറ്റും അദ്ദേഹം തല വെട്ടാൻ നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ആ ഒരു അത്തരത്തിലുള്ളതൊക്കെ എന്താണ്, വൈദിക വിധി പ്രകാരമുള്ള ഒരു തപസ്സല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ദേവന്മാര് പെട്ടെന്ന് പ്രത്യക്ഷരാകും. കാരണം എന്തുകൊണ്ടാണ്, അവര് ഭഗവാനോളം ഉയർന്നവരല്ലാത്തത് കൊണ്ട് തന്നെ അവര് പെട്ടെന്ന് പ്രത്യക്ഷരായി ചോദിക്കുന്ന വരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, പിന്നെ ബ്രഹ്മാവ് ഹിരണ്യകശിപുവിന് കൊടുത്ത വരം അല്ലെ, ശരിക്കും പറഞ്ഞാൽ അമരത്വമാണ് ചോദിച്ചത്. അപ്പൊ ഞാനും മരിക്കും, അതുകൊണ്ട് എനിക്ക് അമരത്വം തരാൻ പറ്റില്ല എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. പിന്നെ ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറഞ്ഞ് ഇന്നതിനോട്, അതായത് മനുഷ്യരാൽ കൊല്ലാൻ പാടില്ല, ദേവന്മാര് കൊല്ലാൻ പാടില്ല, ആയുധങ്ങൾ കൊല്ലാൻ പാടില്ല, ആയുധങ്ങളാൽ കൊല്ലാൻ പാടില്ല, വെള്ളത്തിൽ മരിക്കാൻ പാടില്ല, ആകാശത്തിൽ മരിച്ചുകൂടാ, അകത്ത് മരിച്ചുകൂടാ, പുറത്ത് മരിച്ചുകൂടാ, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞ് ആരാലും മരണമില്ലാത്തൊരു സ്ഥിതി വിശേഷം ഉണ്ടാക്കിയെടുക്കാണ് ആര് ചെയ്തത്, ഹിരണ്യകശിപു. അപ്പോഴാണ് ഭഗവാൻ എങ്ങനെ വന്നത്, പാതി സിംഹവും പാതി മനുഷ്യനുമായി അല്ലെ, നരഹരിയായിട്ട് വന്നത് അല്ലെ. പിന്നെ എവിടെയാണ്, അകത്തുമല്ല പുറത്തുമല്ല, പടിയിലിരുന്നുകൊണ്ടാണ് മരിച്ചത്. പകലും പാടില്ല രാത്രിയിലും പാടില്ല. അപ്പൊ ത്രിസന്ധ്യക്കാണ് ഹിരണ്യകശിപുവിനെ കൊല്ലുന്നത്. അപ്പൊ ആയുധങ്ങൾ കൊണ്ട് കൊല്ലാൻ പാടില്ല, നഖം ഉപയോഗിച്ചാണ് ഭഗവാൻ ഹിരണ്യകശിപുവിനെ കൊല്ലുണ്ടായത്. അപ്പൊ അങ്ങനെ ഓരോരുത്തർ കൊടുക്കുന്ന വരങ്ങളും അവസാനം ആര് തന്നെ വരണം, ഭഗവാൻ തന്നെ വരണം രക്ഷിക്കാനായിട്ട്. ഇനി 18ാമത്തെ ശ്ലോകം, അതിലെന്താ പറയുന്നത്, അസുരന്മാർ വിദ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈശ്വാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ആസുരികമായിട്ടുള്ള ആളുകള് അഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇതിലാണ് അവരുണ്ടാവുക അല്ലെ. ഈ ആസുരികമായ പ്രകൃതി ഉള്ളവര് എസ്പെഷ്യലി ഉണ്ടാവുക എന്താണ്, വിദ്യാഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്, ശരീരബോധത്തിലായിരിക്കും അവർക്ക് ബലമുണ്ട്, പിന്നെ നല്ല വലിയ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്, ഞാൻ കഴിവുള്ള ആളാണ്, എനിക്ക് സമ്പത്തുണ്ട്, ഇങ്ങനെയുള്ള അഹങ്കാരം ഇതൊക്കെ ഉണ്ടാവും. പിന്നെ കാമവും ക്രോധവും, അത് രണ്ടും എന്താണ്, ആങ്ങളെയും പെങ്ങളും പോലെയാണ് അല്ലെ, എപ്പോഴും ഒന്നിച്ചാണത്. അപ്പൊ കാമം ഉണ്ടെങ്കിൽ അവിടെ ക്രോധം ഉണ്ടാവും. അപ്പൊ ഇതിനാലൊക്കെ സംഭ്രാന്തരായിട്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈശ്വലായിത്തീരുന്നു എന്നാണ് പറയുന്നത്. അതായത് അവർ മറ്റുള്ളവരെ ആക്രമിക്കും അല്ലെ, ആസുരിക പ്രകൃതിയുള്ളവർ ആരെയും റെസ്പെക്ട് ചെയ്യില്ല, ശത്രുതാ മനോഭാവത്തോടു കൂടിയായിരിക്കും അവര് പെരുമാറുന്നത്. അപ്പൊ അവരുടെ ഉള്ളിലും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് ആരും മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല, ആസുരിക പ്രകൃതിയുള്ളവര് മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. അങ്ങനെ പരമദിവ്യോത്തമ പുരുഷനോട് ഈശ്വാലുവായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാനോട് പോലും അസൂയാലുക്കളായി മാറുന്നു ആസുരിക പ്രകൃതി ഉള്ളവര്. താനേഹം വിശദ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യശ്രമശുഭാൻ ആസുരീഷേവ യോനിഷു. ഈശ്വാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്, ഇത്തരം ഭഗവാനോട് തന്നെ ഈശ്വാലുക്കളാകുന്നു ആരെന്ന് പറഞ്ഞു, ആസുരിക പ്രകൃതിയുള്ളവര്. അപ്പൊ അങ്ങനെയുള്ള ഈശ്വാലുക്കളായിട്ടുള്ള ദുർബുദ്ധികളുമായിട്ടുള്ള ഈ മനുഷ്യ അധമന്മാരെ, മനുഷ്യന്മാരിൽ അധമന്മാരായിട്ടാണ് ആരെ പറയുന്നത്, ആസുരിക പ്രകൃതിയുള്ള ഇത്തരത്തിലുള്ള, അതായത് ഭഗവാനോട് പോലും ഈശ്വാലുവാകുന്ന ആസുരിക പ്രകൃതിയുള്ളവരെ മനുഷ്യ അധമന്മാരായിട്ടാണ് പറയുന്നത്. അവരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അവര് ഇനിയും ഇനിയും ആസുരികമായിട്ടാണ് വരിക, അങ്ങനെയാണ് ഭഗവാൻ അവരെ ജനിപ്പിക്കുന്നത്. കാരണം എന്താണ്, അവർക്ക് അതാണ് ഇഷ്ടം അല്ലെ, അവർക്ക് ഭഗവാനോട് ചേരാൻ ഒട്ടും ഇഷ്ടമില്ല, ഭഗവാനോട് അസൂയാണ് അവർക്കുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആസുരികമായിട്ടുള്ള യോനിയിൽ തന്നെ വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇവിടെ കാണുന്ന പിക്ചറ് ജയവിജയന്മാര് വൈകുണ്ഠത്തിൽ കാവൽ നിൽക്കുന്നവരാണ് അല്ലെ, ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ജയവിജയന്മാര്. അവിടെ 4 കുമാരന്മാര്, സനത് കുമാരാദികൾ എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലെ.
അവര് വൈകുണ്ഠത്തിലേക്ക് പോകുമ്പോ അവര് ദ്വാരപാലകരായിട്ട് നിൽക്കുന്ന ഇവരവിടെ കവാടത്തിൽ തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഈ കുമാരന്മാര് അവരെ അസുരൻ വീണ്ടും ഭൗതിക ലോകത്ത് വന്ന് ജനിക്കാൻ വേണ്ടിയിട്ട് ശപിക്കുന്നുണ്ട്. ആ സമയത്ത് ഭഗവാൻ വന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അസുരനായിട്ട് ജനിക്കണോ, അസുരന്മാരായ ഞാൻ മൂന്ന് ജന്മം കൊണ്ട് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരും, ഭക്തന്മാരാണെങ്കിൽ 100 ജന്മം ഭൂമിയിൽ ജീവിക്കേണ്ടി വരും. അപ്പൊ അവര് പറയാണ്, ഞങ്ങൾക്ക് പെട്ടെന്ന് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വരണം, അതുകൊണ്ട് അസുരന്മാരായിട്ട് ജനിക്കാം എന്ന് ചൂസ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഹിരണ്യകശിപു ഹിരണ്യാക്ഷനായിട്ട് വരുന്നു. പിന്നെ പിന്നെ വരുന്നത് കുംഭകർണൻ, രാവണൻ വരുന്നുണ്ട്. പിന്നെ ഇപ്പൊ പറഞ്ഞല്ലോ നമ്മള് ദ്വാപരയുഗത്തിൽ വരുന്നത് ശിശുപാലനും ദണ്ഡാവക്രനുമായിട്ട് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ 3 വട്ടം ആസുരിക ജന്മം. പക്ഷെ ഇതിൽ പറഞ്ഞതുപോലെ അല്ല കേട്ടോ. അവരുടെ ജന്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ലീലയായിട്ടാണ്. കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ ഏത് ധാമത്തിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ അവിടുന്ന് തിരിച്ചു വരേണ്ടതില്ലയോ, ആ ധാമത്തിലേക്കാണ് നമ്മൾ എത്തുക എന്നാണ് പറയുന്നത് അല്ലെ. ഇവര് വൈകുണ്ഠത്തിലാണ് ഓൾറെഡി ഉള്ളത്. അപ്പൊ വൈകുണ്ഠത്തിലുള്ളവർക്ക് എങ്ങാനും പതനം ഉണ്ടാവോ? അത് ഭഗവാന്റെ ധാമമല്ലേ. വൈകുണ്ഠധാമം എന്ന് പറയുന്നത് ഭഗവാന്റെ ധാമം തന്നെയാണ്. അപ്പൊ ആ വൈകുണ്ഠധാമത്തിൽ നിന്ന് ആർക്കും ഈ ഭൂമിയിലേക്ക് പതനം സംഭവിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കില്ല തന്നെയാണ്. അതൊരിക്കലും തെറ്റിപ്പോവില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇവർക്ക് പതനം സംഭവിച്ചതെന്ന് ഒരു ചോദ്യം വന്നേക്കാം. ഇവരുടെ കാര്യത്തിൽ ഒരു സ്പെഷ്യൽ കേസാണ്. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ഭഗവാന്റെ ലീലയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ഭഗവാനോട് ശത്രുതാ മനോഭാവത്തിൽ നിൽക്കണമെങ്കിലും ആര് വേണം? ഭഗവാന്റെ ഭക്തന്മാർക്കേ സാധിക്കുള്ളൂ. അതായത് നേർക്കുനേരെ യുദ്ധം ചെയ്യണമെങ്കിൽ പോലും ഭഗവാൻ ചൂസ് ചെയ്യുന്ന ആൾക്കേ പറ്റുള്ളൂ. അപ്പൊ ഭഗവാൻ ഇവരെയൊക്കെ അതിനുവേണ്ടി ഒരു ഇൻസ്ട്രുമെന്റ് ആക്കിയിരിക്കുന്നത് നമുക്ക് വേണ്ടി. നമുക്കിപ്പോ ഭഗവാന്റെ ലീലകൾ പറയാം. ഈ ഒരു കഥയിൽ ഭഗവാൻ എന്താണ്, ഹിരണ്യകശിപു ഹിരണ്യാക്ഷനൊക്കെ ആയിട്ട് വരുമ്പോ ഭഗവാൻ യുദ്ധം ചെയ്യുന്നത്, ഭഗവാൻ പിന്നെ നരസിംഹമൂർത്തിയുടെ അവതാരം, പ്രഹ്ലാദ് മഹാരാജാവിന്റെ സ്തുതികള്, ഇതൊക്കെ നമ്മൾ ഭക്തന്മാർക്ക് ഇങ്ങനെ പറയാനുള്ള ഒരു സാഹചര്യമാണ് ഭഗവാൻ തരുന്നത്. ഭഗവാൻ പറഞ്ഞു 4-ാമത്തെ അധ്യായത്തില്, ജന്മകർമ്മച മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ തിക്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അപ്പൊ ഭഗവാന്റെ ലീലകളും കഥകളും ഒക്കെ എന്താണ്, നമുക്ക് ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു മാർഗമായി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒരു കാരുണ്യം കാണിക്കുകയാണ് ഭഗവാൻ. ഭഗവാന്റെ ലീലകൾ ചെയ്യാൻ ഭഗവാന്റെ ഭക്തന്മാരെ തന്നെ ചൂസ് ചെയ്യാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാല് ഈ ഒരു കഥയും ഈ ആസുരിക ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവർ അസുരന്മാരായി ജനിച്ചു, പക്ഷെ അത് ഭഗവാന്റെ ലീലയുടെ ഭാഗമായിട്ടാണ്. അതല്ലാതെ ഉള്ള അസുരന്മാരെയാണ് ഭഗവാൻ വീണ്ടും വീണ്ടും ആസുരിക യോനികളിൽ തന്നെ ജനിപ്പിക്കുന്നത്. ആസുരിം യോനിമാപന്നാ മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യതമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പോ ഭഗവാൻ ഇവരോട് ഒട്ടും കാരുണ്യം കാണിക്കില്ല എന്നാണ് പറയുന്നത്. ഈ ആസുരിക പ്രകൃതിയുള്ള ഭഗവാനോട് ഈശ്വാലുക്കളായിട്ടുള്ള ഒട്ടും തന്നെ കരുണയോ ഒന്നുമില്ല അല്ലെ. ഇവർക്ക് എന്താണ്, കാമക്രോധ ലോഭ മോഹാദികൾ മാത്രമേ ഉള്ളൂ. അവര് ഈ ഭൗതിക ലോകം മുഴുവൻ ലൈംഗിക തൃഷ്ണയിലാണ് നടക്കുന്നത് എന്നാണ് വിചാരിക്കുന്നത്. ഈ ഭൗതിക ലോകത്ത് നിയന്താവായിട്ട് അങ്ങനെ ഒരു ഭഗവാനേ ഇല്ല എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള തെറ്റായ പ്രവൃത്തികൾ ഓരോന്നും ചെയ്യുന്നത്. അങ്ങനെയുള്ള ആൾക്കാരോട് ഭഗവാൻ എന്താണ്, ഹേ കൃഷ്ണ കരുണാ സിന്ധു എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ. പക്ഷെ അങ്ങനെയുള്ള കാരുണ്യമൂർത്തിയായിട്ടുള്ള ഭഗവാൻ ഒട്ടും കാരുണ്യം കാണിക്കില്ല ഇത്തരത്തിലുള്ള ആസുരിക പ്രകൃതിയിലുള്ളവര്. പിന്നെ ഇവർക്ക് എങ്ങനെയാണ് തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കുക? അതിന് എന്താ പറയാ, അജ്ഞാത സുകൃതം എന്നൊക്കെ പറയില്ലേ, അത് ഭഗവാന്റെ ഭക്തന്മാർക്കാണ് ഭഗവാനേക്കാൾ കൂടുതൽ കാരുണ്യം എന്നാണ് പറയുന്നത്. ഈ ഭക്തന്മാര് ഇവരോടൊക്കെ ഭഗവാന്റെ നാമം ജപിക്കാൻ പറയില്ലേ. ഒരു തവണ ഹരേ കൃഷ്ണ മാമന്ത്രം ജപിക്കൂ. ഇങ്ങനെ ഒരു ക്ലാസ്സിൽ കേൾക്കാണ്, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇങ്ങനെ ഒരു മന്ത്രം ജപിക്കുമ്പോ തന്നെയും അവരുടെ കുറെ പാപങ്ങളൊന്നും ഇല്ലാതെയാവും. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും ശുദ്ധഭക്തന്മാരെ അറിയാതെയെങ്കിലും കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അറിയാതെയെങ്കിലും അവരുടെ മുന്നിൽ വന്നു പെട്ടു, അവർക്ക് എന്തെങ്കിലും സർവീസ് ഇവർ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എന്താണ്, ഇവർക്ക് കൂടുതൽ ഉയരാനായിട്ട് ഒരു അവസരം കിട്ടുകയാണ് ചെയ്യുക. അവർക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനുള്ള അവരുടെ ആ ഒരു കർമ്മത്തിലേക്ക് എന്താ പറയാ പ്യൂരിഫൈ ആയി വരിക ചെയ്യാണ്. ഭഗവാൻ ഒട്ടും ഇവരോട് കാരുണ്യം കാണിക്കില്ല, പക്ഷെ ഭഗവാന്റെ ഭക്തന്മാര് കാരുണ്യം കാണിക്കും ഇങ്ങനെയുള്ള ആളുകൊണ്ടാണ്. അങ്ങനെ മാത്രമേ അവർക്ക്
പ്രോഗ്രസ് ചെയ്യാൻ, തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക് പോകാനുള്ള ഒരു വഴി തുറന്നു കിട്ടുള്ളൂ അവർക്ക്. ഭഗവാൻ ഇവരെ വീണ്ടും വീണ്ടും നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ത്രിവിധം നരകസ്യേതം ദ്വാരം നാശനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭഃ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിയിക്കും. അപ്പോ ഇനി ഭഗവാൻ പറയാണ്, നരകത്തിന്റെ 3 കവാടങ്ങളുണ്ട്. ഏതൊക്കെയാണത്? കാമക്രോധ ലോഭങ്ങളാണ് നമ്മളെ നരകത്തിലേക്ക് വഴിതിരിച്ചു വിടുന്നത്. നമ്മളെ ആഗ്രഹം, പിന്നെ അത് കിട്ടാതിരിക്കുമ്പോഴുള്ള ദേഷ്യം, അല്ലെ, ക്രോധം, പിന്നെ ലോഭം, അത്യാഗ്രഹം, ഇതൊക്കെയാണ് നമ്മളെ നരകത്തിലേക്ക് തള്ളിവിടുന്നത്. അത് നമ്മള് തീർച്ചയായും ഉപേക്ഷിക്കണം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോ നമ്മള് ഈ 3 കാര്യങ്ങൾ, കാമക്രോധ ലോഭങ്ങൾ ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് നരകത്തിൽ പോകാതെ ഇരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഈ 3 കാര്യങ്ങൾ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ അത് ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിയിക്കും എന്നാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഏതേ വിമുക്തൗന്ദേയ തമോദ്വാരൈസ്ത്രിഭിർനരഃ ആചരത്യാത്മന ശ്രേയഃ തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പോ ഈ 3 കാര്യങ്ങൾ ഏതൊക്കെയാണ്? കാമക്രോധ ലോഭങ്ങൾ, അല്ലെ? ഈ 3 കാര്യങ്ങളിൽ നിന്ന് മുക്തി നേടിയവർ, അതായത് അത് ഉപേക്ഷിക്കാൻ സാധിക്കുന്നവര്, രക്ഷ പ്രാപിച്ചവര് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും എന്നാണ് പറയുന്നത്. അതായത് എന്താണ് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങള്? ഭഗവാന്റെ ഭക്തിയുടെ സേവനം തന്നെയാണ്, അല്ലെ? ഭഗവാന് ചെയ്യുന്ന സേവനങ്ങളും അതുപോലെ ഭക്തന്മാർക്ക് ചെയ്യുന്ന സേവനങ്ങളും ഇതിൽ പെടും കേട്ടോ. ഇത് രണ്ടും ഇവർക്ക് ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് ക്രമേണ എത്താൻ സാധിക്കും. അതായത് ആസുരിക പ്രകൃതികളാണ് ഇവരെങ്കിലും ഇവർക്ക് ക്രമേണ ഈ ഒരു 3 കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ക്രമേണ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാന്റെ ശാശ്വതമായ ധാമത്തിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. അപ്പോ ഈ 3 കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടാൻ സാധിക്കുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് പരിശുദ്ധരായിട്ട് ഇരിക്കാനും സാധിക്കുള്ളൂ. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. അപ്പോൾ ഈ കാമക്രോധ ലോഭങ്ങൾ ഒഴിവാക്കിയ ആൾക്ക് മാത്രമേ ഈ നിബന്ധനകളൊക്കെ നമ്മളോട് പറയുന്നുണ്ട്, അല്ലെ? ഓരോരോ നിയമങ്ങൾ, അതായത് 16 മാല ജപിക്കുക, 4 യമനിയമങ്ങൾ പാലിക്കുക, ഇതൊക്കെ പറയുന്നുണ്ട്, അല്ലെ? ഇതൊക്കെ ചെയ്യാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മള് ഈ 3 ആളുകളിൽ നിന്ന് മുക്തി കിട്ടണം, അല്ലെ? ആരൊക്കെയാണ് അവര്? കാമക്രോധ ലോഭങ്ങൾ, ഈ 3 പേരിൽ നിന്ന് നമ്മള് രക്ഷപ്പെടണം. അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതെയാക്കണം നമ്മള്. അപ്പോഴും മാത്രമേ നമുക്ക് വൈദിക സാഹിത്യങ്ങൾ പറയുന്ന നിയമനിബന്ധനകളെ അനുസരിക്കാൻ സാധിക്കുള്ളൂ. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. അപ്പോ നമ്മൾ എങ്ങനെയാണോ ആധ്യാത്മിക ആചാര്യന്മാർ നമ്മളോട് ഭക്തിയുത സേവനം ചെയ്യാൻ പറയുന്നത്, അതിൻ പ്രകാരം നമ്മൾ തുടങ്ങണം. ഓരോരോ കാര്യങ്ങളിൽ ജപിക്കുക, ഭഗവാന് വേണ്ടി നിവേദ്യങ്ങൾ അർപ്പിക്കുക, പിന്നെയോ ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് സംസാരിക്കുക, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. അപ്പൊ നമ്മള് പറഞ്ഞാകുമ്പോൾ നമ്മൾ എന്താണ്? ക്രമേണ നമ്മൾ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരും എന്നാണ് പറയുന്നത്. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അങ്ങനെ കൃഷ്ണാവബോധത്തിൽ വരെ എത്താൻ സാധിച്ചാൽ നമ്മൾക്ക് വിജയം ഉറപ്പിക്കാം. യശാത്മവിധി മുത്സൃജ്യ വർത്തതേ കാമകാരദഃ ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പോ ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ അവനവന്റെ ഇഷ്ടം പോലെ, അല്ലെ, ഞാനൊരു നിയമം ഉണ്ടാക്കും അതിനനുസരിച്ച് ചെയ്യും എന്ന് വിചാരിക്കുന്നവർക്ക് എന്താണ്? ഒരു ഗതി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അവർക്ക് പരമലക്ഷ്യപ്രാപ്തിയും ഇല്ല, സുഖവും നേടാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ശാസ്ത്രവിധി പ്രകാരം മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലെ? എങ്ങനെയാണോ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത് അതിനനുസരിച്ച് ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങളെ കണക്കിലെടുത്ത് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ആസുരികമായ പ്രകൃതിയുള്ളവരെങ്ങനെയാണ്? അതൊന്നും കണക്കിലെടുക്കാണ്ടാണ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? അവർക്ക് പരമലക്ഷ്യ പ്രാപ്തിയും ഇല്ല, സുഖം പോലും ലഭിക്കില്ല എന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് 3 പിക്ചർ കാണാം. ഒന്നാമത്തെ പിക്ചർ
വരാഹ അവതാരം എടുത്തിട്ട് ഹിരണ്യാക്ഷനോട് യുദ്ധം ചെയ്യുന്നതാണ്. ഈ സമയത്ത് ആസുര പ്രകൃതിയും ദൈവിക പ്രകൃതിയും രണ്ട് ഗ്രഹങ്ങളിലാണ് ഉണ്ടാകുന്നത്. അതായത് സത്യയുഗത്തില് അത് രണ്ട് ഗ്രഹങ്ങളിലാണ്. ഒരു ഗ്രഹത്തിൽ ആസുരിക പ്രകൃതി ഉള്ളവരും ഒരു ഗ്രഹത്തില് ദൈവിക പ്രകൃതി ഉള്ളവരും. ഇനി ഇവിടെ വന്നിട്ട് രാമായണത്തില് നമുക്ക് രാവണനും ശ്രീരാമനും അവർ രണ്ട് രാജ്യങ്ങളിലായിരുന്നു. ശ്രീലങ്കയിലും അയോധ്യ, അങ്ങനെ രണ്ട് രാജ്യങ്ങളിലായിരുന്നു ആസുരിക പ്രകൃതി ഉള്ളവരും ദൈവിക പ്രകൃതി ഉള്ളവരും ഉണ്ടായിരുന്നത്. ഇനി താഴോട്ട് വന്നിട്ട് മഹാഭാരത യുദ്ധമാണ്. ഇത് ഒരേ കുടുംബത്തില് രണ്ട് വ്യക്തികളാണ് അല്ലെ, എന്താണ്, ഏട്ടന്റെ മക്കളും അനിയന്റെ മക്കളും, അങ്ങനെ ഒരു കുടുംബത്തിലുള്ളവർക്ക് ഇടയിലാണ് ആസുരിക പ്രകൃതിയും ദൈവിക പ്രകൃതിയും ഉണ്ടായിട്ടുള്ളത്. ഇനി കലിയുഗത്തിലോ, കലികാലത്തിൽ എങ്ങനെയാണ്? ഒരേ വ്യക്തിയിലാണ് ഇത് രണ്ടും ഉള്ളത്. ഒരു വ്യക്തിയിലാണ് ആസുരിക പ്രകൃതി ഉണ്ട് ദൈവിക പ്രകൃതി ഉണ്ട് എന്നുള്ളത്. അതാണ് കലിയുഗത്തിന്റെ പ്രത്യേകത. തസ്മാച്ഛാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യ വ്യവസ്ഥിതൗ നാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പോ ശാസ്ത്രങ്ങൾ എന്ത് പറഞ്ഞിട്ടുണ്ടോ അതിൻ പ്രകാരമായിരിക്കണം നമ്മള് നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഉന്നതി പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് ശ്രീല പ്രഭുപാദരെ കാണാം. ശ്രീല പ്രഭുപാദരുടെ പുസ്തകങ്ങൾ, അതായത് നമുക്ക് തന്നിരിക്കുന്ന ഭഗവത്ഗീത, അതുപോലെ ഭാഗവതം, ഇതിന്റെയൊക്കെ പർപ്പോട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അതായത് ഓരോ പർപ്പോട്ടിലും ശ്രീല പ്രഭുപാദര് ഓരോ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ശ്ലോകങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞു തരും. ഇന്ന അധ്യായത്തിൽ ഇന്ന ശ്ലോകത്തിൽ ഇന്നത് പറഞ്ഞിരിക്കുന്നു. ഭഗവത്ഗീതയിലാകട്ടെ ഉപനിഷത്തിലാകട്ടെ അല്ലെങ്കിൽ വേറെ ഏത് ശാസ്ത്രങ്ങൾ, അതൊക്കെ ശ്രീല പ്രഭുപാദർ എടുത്ത് നിരത്തിയാണ് നമുക്ക് ഓരോ എക്സ്പ്ലനേഷൻസ് തന്നിരിക്കുന്നത്. അപ്പോ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ ഏത് പ്രകാരമാണ് ചെയ്യേണ്ടത്? ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മനസ്സിലാക്കേണ്ടത്. ഈ നിയമനിബന്ധനകൾ പഠിച്ച് അറിഞ്ഞ ശേഷം മാത്രം നമ്മൾ പ്രവർത്തിക്കണം. അല്ലാണ്ട് നമ്മളോട് ഇങ്ങനെ ചെയ്യണം എന്ന് ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് നമ്മൾ പ്രവർത്തിക്കുകയല്ല വേണ്ടത്. ഇവിടെ പറഞ്ഞിരിക്കുന്നു അങ്ങനെ ചെയ്യാൻ എന്ന് മനസ്സിലാക്കി അത് പഠിച്ചറിഞ്ഞ് വേണം നമ്മൾ പ്രവർത്തിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉന്നതി പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പോ വേദം പഠിക്കേണ്ടതിന്റെ ആവശ്യമില്ല. ഭഗവത്ഗീത ഒരു ശാസ്ത്രം മതി നമുക്ക്. ആ ശാസ്ത്രത്തിലൂടെ നമുക്ക് വേദങ്ങളിലൂടെ എന്താണോ പറയേണ്ടത് അത് മുഴുവനും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, പിന്നെ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടുക. അല്ലെ, ഏതൊക്കെ സേവനാണെങ്കിലും അത് ഭക്തിപൂർവ്വം നമ്മൾ ചെയ്യണം. പിന്നെയോ ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കണം. അതാണ് നമ്മൾ കഴിക്കുന്ന ആഹാരം ഭഗവാന്റെ പ്രസാദമായിരിക്കണം. അതാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടുവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോ ഭക്തി സാധനകൾ, ഈ സാധനങ്ങൾ എങ്ങനെയാണോ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്, ഹരകൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം മാത്രം ഭക്ഷിക്കുക, ഭഗവാന്റെ സേവനത്തില് ഏർപ്പെടുക, ഈ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ വ്യക്തി വൈദിക സാഹിത്യങ്ങൾ പഠിച്ചിട്ടുള്ള ആളാണെന്ന് പറയാമെന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അപ്പോ അദ്ദേഹം തിയറിറ്റിക്കൽ ആയിട്ട്, അതായത് ഒരു പുസ്തകം എടുത്തു വെച്ച് വായിച്ച് മനസ്സിലാക്കി പഠിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷെ ഇങ്ങനെയുള്ള സേവനത്തിൽ അയാൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് എന്തറിയാം? ഈ വൈദിക സാഹിത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे, हरि हरि बोल. हरे कृष्ण ഒരു 5 മിനിറ്റ് കൂടി